Hare Hare, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Rama Rama, Hare Hare, Hare Krishna, Krishna Krishna, Hare Hare Rama, Rama Rama, Hare Hare. Hare Krishna, Hare Krishna. Hare Krishna, Mataji. Thank you, Mataji. Hare Krishna. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Ajnanatimmirandasya Jnananjanashalakaya Chakshurunmilitam Yena Tasmai Shri Gurave Namaha. Namo Om Vishnupadaya Krishna Preshtaya Bhutale Srimate Bhakti Vedanta Swami Niti Namine Namaste Saraswate Deve Gauravani Pracharine Nirvishesha Shunyavadi Paschatya Deshatarine Jaya Shri Krishna Chaitanya Prabhu Nityananda Shri Advaita Gadadhara Shri Vasadi Gaura Bhakta Vrinda Hare Krishna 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 Hare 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 Rama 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 Hare Hare. Jai Shri Shri Radha Govinda Ji ki Jai. Hare Krishna. അപ്പോൾ ഇന്ന് അധ്യായം 4 ജ്ഞാനയോഗം അതീന്ദ്രിയ ജ്ഞാനത്തെ കുറിച്ചാണ് ഭഗവാൻ ഈ അധ്യായത്തിൽ പറയുന്നത്. 3-ാം അധ്യായത്തിൽ കർമ്മം ചെയ്ത് പരിശുദ്ധമാകുന്നത് എങ്ങനെ, നിഷ്കാമമായിട്ടുള്ള കർമ്മം ചെയ്യുക, കർമ്മത്തിന്റെ ഫലത്തെ ഉപേക്ഷിക്കുക, ത്യജിക്കുക. അങ്ങനെ നമുക്ക് സ്വയം ആ കർമ്മഫലം അനുഭവിക്കാതെ വരുമ്പോൾ നമ്മൾ സ്വയം പരിശുദ്ധരാകുന്നു എന്ന് പറഞ്ഞാൽ കർമ്മഫലമാണ് നമ്മുടെ അവബോധത്തെ മലിനപ്പെടുത്തുന്നത്. ആ കർമ്മഫലം മൂലം നമ്മൾ പാപവും പുണ്യവുമായിട്ടുള്ള കർമ്മഫലങ്ങൾ അനുഭവിച്ചു കൊണ്ടുവരുമ്പോൾ ആ അവബോധം, പരിശുദ്ധമായിട്ടുള്ള അവബോധം പലതുകൊണ്ടും മലിനമാക്കപ്പെടുന്നു. അങ്ങനെയുള്ള ആ അവബോധത്തെ പരിശുദ്ധമാക്കാനായിട്ട് ആ കർമ്മഫലത്തെ നമ്മൾ ഉപേക്ഷിക്കുക എന്നാണ് ഭഗവാൻ. നിഷ്കാമമായിട്ട് കർമ്മം ചെയ്തു, കർമ്മഫലം നമ്മളെ ബന്ധനത്തിലാക്കുന്നു. അതായത് കർമ്മഫലം മൂലം നമ്മൾ ഭൗതികമായിട്ടുള്ളതിൽ ആസക്തരാകുന്നു. എന്നാൽ കർമ്മത്തിന്റെ ഫലത്തെ ഉപേക്ഷിക്കുകയും കൂടാതെ ഭൗതികമായിട്ടുള്ളതിൽ ആസക്തി നമുക്ക് അങ്ങനെ കുറച്ചു വരാനും സാധിക്കുന്നു. കർമ്മഫലം ഉപേക്ഷിക്കുമ്പോൾ, കർമ്മഫലം എന്നുള്ളത് കർമ്മം ചെയ്ത് അതിന്റെ ഫലത്തെ നമ്മൾ ഭൗതികമായിട്ടുള്ള സുഖഭോഗങ്ങളിലൂടെ അനുഭവിക്കാൻ ആഗ്രഹിക്കുന്നതാണ്. അതാണ് കർമ്മഫലം. അപ്പോൾ ആ കർമ്മഫലത്തെ നമ്മൾ ഉപേക്ഷിക്കുന്നു, അതിനെ നമ്മൾ ആഗ്രഹിക്കുന്നില്ല. ഫലം എന്തായാലും, നല്ലതായാലും ചീത്തയായാലും ലാഭമായാലും നഷ്ടമായാലും കർമ്മം നമ്മൾ നമ്മുടെ കർത്തവ്യമായിട്ട് അനുഷ്ഠിക്കുകയാണ്. അല്ലാതെ അതിന്റെ ഫലം എന്തായിരിക്കും, നല്ലതാണെങ്കിൽ മാത്രം ഞാൻ ചെയ്യുന്നു അല്ലെങ്കിൽ ചെയ്യില്ല, അങ്ങനെയല്ല. കർത്തവ്യമാണ് ഇത് എൻ്റെ എന്നുള്ള ചിന്തയിലാണ് നമ്മൾ കർമ്മങ്ങൾ ചെയ്യുന്നത്. അങ്ങനെ കർമ്മത്തിന്റെ ഫലത്തെ നമ്മൾ ത്യജിക്കുകയാണ്. അത് സ്വമേധയാ നമുക്ക് ലഭിക്കുന്നതാണെങ്കിൽ നമ്മൾ സ്വീകരിക്കുന്നു, അല്ലാതെ അതിനു വേണ്ടി നമ്മൾ കർമ്മം ചെയ്യുന്നില്ല. അങ്ങനെ ഉള്ള ഒരു അവബോധം നമ്മളെ ഭൗതികതയിൽ നിന്നുള്ള മോചനത്തിലേക്ക് നയിക്കുന്നു. അതുവഴി നമ്മൾ അവബോധം പരിശുദ്ധമാകുന്നതോടുകൂടി ആ അവബോധത്തിൽ ആധ്യാത്മികമായിട്ടുള്ള ജ്ഞാനം കരസ്ഥമാക്കാനുള്ള ആ ഒരു ഉണർവുണ്ടാകുന്നു. കാരണം മലിനമാക്കപ്പെട്ട അവബോധത്തിൽ, ഭൗതികതയിൽ മുഴുകിയിരിക്കുന്ന അവബോധത്തിൽ ആധ്യാത്മികമായിട്ടുള്ള കാര്യങ്ങളൊന്നും തന്നെ ഗ്രഹിക്കാനുള്ള കഴിവുണ്ടാകുന്നില്ല. എന്നാൽ നമ്മുടെ ഇന്ദ്രിയങ്ങളും അവബോധവും എല്ലാം പരിശുദ്ധമാകുന്നതോടുകൂടി ആധ്യാത്മികമായിട്ടുള്ള ജ്ഞാനം കരസ്ഥമാക്കാനുള്ള കഴിവ് ആ അവബോധത്തിനുണ്ടാകുന്നു, ഇന്ദ്രിയങ്ങൾക്കുണ്ടാകുന്നു. അങ്ങനെ ആ ജ്ഞാനം കരസ്ഥമാക്കുക വഴി നമ്മിൽ എന്തൊക്കെയാണ് മാറ്റങ്ങൾ വരുന്നത്, എങ്ങനെ ജ്ഞാനം കരസ്ഥമാക്കാം, ആ ജ്ഞാനം കരസ്ഥമാക്കുക വഴി നമ്മിൽ എന്തെല്ലാം മാറ്റങ്ങൾ വരുന്നു, ആ ജ്ഞാനം കരസ്ഥമാക്കുന്നതിന്റെ ഗുണം എന്താണ്, എല്ലാം ഈ അധ്യായത്തിൽ ഭഗവാൻ പറയുന്നു. അപ്പോൾ കർമ്മത്തെക്കുറിച്ചും ഭഗവാൻ പറയുന്നുണ്ട്. കർമ്മം, ഏത് കർമ്മങ്ങൾ ചെയ്ത് നമുക്ക് പരിശുദ്ധരാകാം. അതീന്ദ്രിയവാദികൾ, അതായത് ആധ്യാത്മിക ജ്ഞാനത്തിന് വേണ്ടി പരിശ്രമിക്കുന്നവർ എങ്ങനെയാണ് കർമ്മഫലത്തെ ഇല്ലാതാക്കുന്നത്, എല്ലാം ഈ അധ്യായത്തിലൂടെ ഭഗവാൻ നമുക്ക് പറഞ്ഞു തരുന്നു. കുറച്ച് വലിയ അധ്യായമാണ്. വലുതെന്ന് പറഞ്ഞാൽ ശ്ലോകങ്ങൾ ഒരു 45 ശ്ലോകങ്ങളുണ്ട്. അതുകൂടാതെ എല്ലാ ശ്ലോകവും വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് നമുക്ക് വളരെ ഡീപ്പായിട്ട് സ്റ്റഡി ചെയ്യാനുള്ളതാണ്. അതുകൊണ്ട് ശ്രദ്ധിച്ച് കേൾക്കുകയും അതുകൂടാതെ നിങ്ങൾ സ്വയം വായിച്ച് മനസ്സിലാക്കുകയും വേണം.
ഹരേ കൃഷ്ണ. അതുകൂടാതെ അതുകൂടാതെ ഈ അധ്യായത്തിൽ ഭഗവാനെ കുറിച്ചുള്ള അറിവാണ് അതീന്ദ്രിയമായിട്ടുള്ള ജ്ഞാനം എന്ന് പറയുന്നത്. കാരണം ഭഗവാനാണ് അതീന്ദ്രിയൻ. അദ്ദേഹം ഏത് അവതാരം എടുക്കുകയാണെങ്കിലും, ഭൗതിക ലോകത്തിലേക്ക് അദ്ദേഹം വരികയാണെങ്കിലും അദ്ദേഹം അതീന്ദ്രിയനായിട്ട് തന്നെ, ആധ്യാത്മികനായിട്ട് തന്നെയാണ് വരുന്നത്. അദ്ദേഹത്തെ ഭൗതികത ഒന്നും തന്നെ കുറച്ചുപോലും അദ്ദേഹത്തെ ബാധിക്കുന്നില്ല. അങ്ങനെയുള്ള ഭഗവാനെ കുറിച്ചുള്ള അറിവിനെയാണ് ജ്ഞാനം എന്ന് പറയുന്നത് എന്ന് ഭഗവാൻ ഈ അധ്യായത്തിൽ പറയുന്നുണ്ട്. അപ്പോൾ ആ ഭഗവാനെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കുന്നത് നമ്മളെ പരിശുദ്ധിയിലേക്ക് നയിക്കുന്നു, ഭഗവാന്റെ പരമപദത്തിലേക്ക് നയിക്കുന്നു. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളാണ് ഭഗവാൻ ഈ അധ്യായത്തിൽ പറയുന്നത്. എന്തിനു വേണ്ടിയിട്ട് ഭഗവാൻ അവതരിക്കുന്നു, എപ്പോഴെല്ലാം ഭഗവാൻ അവതരിക്കുന്നു, ഈ കാര്യങ്ങളെ കുറിച്ചെല്ലാം തന്നെ ഈ അധ്യായത്തിൽ ഭഗവാൻ പറയുന്നു. അപ്പോൾ വളരെ വിശേഷപ്പെട്ട ജ്ഞാനം കരസ്ഥമാക്കുന്നതിന്റെ പ്രാധാന്യത്തെ പറയുന്ന അധ്യായമാണ് ഈ 4ാമത്തെ അധ്യായം. അപ്പോൾ 1ാമത്തെ ശ്ലോകത്തിൽ 1 മുതൽ 10 വരെയുള്ള ശ്ലോകത്തിൽ കൃഷ്ണാവബോധത്തെ കുറിച്ച് തന്നെയാണ് ഭഗവാൻ പറയുന്നത്. അത് പരമ്പരയിലൂടെ നമുക്ക് ലഭ്യമാകുന്നു. കൃഷ്ണാവബോധം എന്നുള്ള ആ അവബോധം അല്ലെങ്കിൽ ആ ഒരു അറിവ്, ഭഗവാനെ കുറിച്ചുള്ള അറിവ്, അത് നമ്മൾ സ്വായത്തമാക്കുന്നത് എങ്ങനെ? അത് പരമ്പരയിലൂടെ ഭഗവാൻ ഉപദേശിക്കുന്നു. പരമ്പരയിലൂടെ നമ്മൾ കരസ്ഥമാക്കുകയും വേണം എന്നാണ് 1 മുതൽ 10 വരെയുള്ള ശ്ലോകങ്ങളിൽ ഭഗവാൻ പറയുന്നത്. 11 മുതൽ 15 വരെയുള്ള ശ്ലോകങ്ങളിൽ എല്ലാ പാതകളുടെയും ലക്ഷ്യമായും വർണ്ണാശ്രമ സമ്പ്രദായത്തിന്റെ സൃഷ്ടാവായും കൃഷ്ണനെ കാണും ഭഗവാൻ പറയുന്നു. ഭഗവാനാണ് വർണ്ണാശ്രമ സമ്പ്രദായത്തെ ഉണ്ടാക്കിയിട്ടുള്ളത്. കൂടാതെ ഈ പ്രപഞ്ചത്തിൽ ആധ്യാത്മികതയിലേക്ക് നയിക്കുന്ന എല്ലാ പാതകളും ഭഗവാനിലേക്കാണ് പോകുന്നത്. എല്ലാവരും ഭഗവാനെയാണ് അന്വേഷിക്കുന്നത്. കാരണം ഭഗവാനാണ് ആനന്ദമയൻ. നമ്മൾ എല്ലാവരും ആനന്ദത്തെ ആഗ്രഹിക്കുന്നു. ആരും തന്നെ ദുഃഖത്തെ ആഗ്രഹിക്കുന്നില്ല. എല്ലാവരും സന്തോഷമായിട്ടിരിക്കാൻ ആഗ്രഹിക്കുന്നു. പക്ഷെ ആ സന്തോഷം നമുക്ക് ഈ ഭൗതികതയിൽ നിന്ന് ലഭിക്കുകയില്ല. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഭൗതികമായിട്ടുള്ളതെല്ലാം തന്നെ ക്ഷണികമാണ്. നശ്വരമായിട്ടുള്ള ഒന്നിൽ നിന്ന് നമുക്ക് എങ്ങനെ ശാശ്വതമായിട്ടുള്ള ആനന്ദം ലഭിക്കുന്നു? ആനന്ദം ശാശ്വതമാണ്, ആധ്യാത്മികമാണ്. അത് ഭഗവാനിൽ നിന്ന് മാത്രമേ ലഭിക്കുകയുള്ളൂ. അപ്പോൾ എല്ലാവരും ആനന്ദത്തെ ആഗ്രഹിക്കുന്ന എല്ലാവരും തന്നെ അന്വേഷിക്കുന്നത് ഭഗവാനെയാണ്. ആ ഭഗവാനിലേക്ക് എത്തുന്നതാണ് എല്ലാ പാതകളും. എല്ലാ പാതകളുടെയും ലക്ഷ്യം ഭഗവാനും ആയിരിക്കണം. അങ്ങനെയും നമ്മൾ മനസ്സിലാക്കണം. എല്ലാ പാതകളും ആനന്ദത്തെ അന്വേഷിച്ചുകൊണ്ട് പോകുന്നത് കൊണ്ട്, സുഖത്തെ, ക്ലേശങ്ങളെ ഇല്ലാതാക്കാൻ പരിശ്രമിക്കുന്നത് കൊണ്ട് ആ പാതകളെല്ലാം തന്നെ ചെന്ന് ചേരുന്നത് ഭഗവാനിലേക്ക് ആയിരിക്കണം. കാരണം ഭഗവാനിൽ നിന്ന് മാത്രമേ ആനന്ദം ലഭിക്കുകയുള്ളൂ. ആനന്ദമയോഭ്യാസാത് എന്ന ഭഗവാനെ പറയുന്നു, പരമസത്യത്തെ പറയുന്നു. 16 മുതൽ 24 വരെ കർമ്മയോഗത്തെ കുറിച്ച്, കർമ്മം ചെയ്ത് പരിശുദ്ധമാകുന്നതും അതിലൂടെ ജ്ഞാനം കരസ്ഥമാക്കുന്നതും എങ്ങനെ എന്ന് ഭഗവാൻ പറയുന്നു. 25 മുതൽ 33 വരെ ത്യാഗം, നമ്മുടെ കർമ്മഫലത്തെ നമ്മൾ ത്യജിക്കുക വഴി ആധ്യാത്മിക ജ്ഞാനം കരസ്ഥമാക്കുന്നത് എങ്ങനെ. അങ്ങനെ ആധ്യാത്മികതയിലേക്ക് വേണ്ടി പരിശ്രമിക്കുന്ന വിദ്യാർത്ഥികൾ അല്ലെങ്കിൽ അതീന്ദ്രിയവാദികൾ അവരുടേതായിട്ടുള്ള ചില കാര്യങ്ങളെ ത്യജിക്കുന്നു. തൻ്റേത് എന്ന് പറയുന്ന ചിലതിനെ ത്യജിക്കുന്നു. എന്തിനു വേണ്ടിയിട്ട്? ജ്ഞാനം കരസ്ഥമാക്കുവാൻ. കാരണം അത് എന്റേത് എന്ന് വിചാരിക്കുന്നത് കൊണ്ടാണ് അത് നമ്മളെ കർമ്മത്തിലേക്ക് നയിക്കുന്നത്, കർമ്മഫലത്തിലേക്ക് നയിക്കുന്നത്. അതുകൊണ്ട് ചിലർ ആ ജ്ഞാനം കരസ്ഥമാക്കാൻ വേണ്ടിയിട്ട് ചിലതെല്ലാം ത്യജിക്കുന്നു. അതെന്തെല്ലാമാണ് ത്യജിക്കുന്നത്? ആ ത്യജിക്കുക വഴി ജ്ഞാനം കരസ്ഥമാക്കാൻ സാധിക്കുന്നു. ജ്ഞാനയജ്ഞം എന്നാണ് അതിനെ പറയുന്നത്. ആ ജ്ഞാനയജ്ഞത്തെ കുറിച്ച് 25 മുതൽ 33 വരെയുള്ള ശ്ലോകങ്ങളിൽ പറയുന്നു. 34 മുതൽ 42 വരെ അങ്ങനെയുള്ള ജ്ഞാനം നമ്മൾ ഒരു ആധ്യാത്മിക ആചാര്യനെ സമീപിച്ച് അദ്ദേഹത്തിൽ നിന്ന് കരസ്ഥമാക്കേണ്ടതാണ്. ആ ജ്ഞാനം കരസ്ഥമാക്കുക വഴി നമ്മിലുണ്ടാകുന്ന മാറ്റങ്ങൾ, നമ്മുടെ എത്ര പഴയ അനാദികാലം മുതലേയുള്ള കർമ്മഫലത്തെയും ഇല്ലാതാക്കാൻ ആ ജ്ഞാനത്തിന് കഴിയുന്നുണ്ട്. ആ ജ്ഞാനം കരസ്ഥമാക്കുക വഴി നമുക്ക് ആ ആധ്യാത്മികതയിലേക്ക്, ആത്മജ്ഞാനത്തിലേക്ക്, ജീവാത്മാവിന്റെ പരിശുദ്ധിയിലേക്ക് നമ്മളെ നയിക്കുന്നു എന്ന് ഭഗവാൻ
സംഗ്രഹമായിട്ട് അവസാനത്തെ 5-6 ശ്ലോകങ്ങളിലൂടെ ഭഗവാൻ പറഞ്ഞു തരുന്നു. അപ്പോൾ ഇത് കൃഷ്ണനെ കുറിച്ചുള്ള അതീവമാണ്. പരമ്പരയുടെ പ്രാധാന്യം. ഗുരു ശിഷ്യ പരമ്പരയിലൂടെ കൃഷ്ണനെ കുറിച്ചുള്ള അതീന്ദ്രിയ ജ്ഞാനം ലഭിക്കണം. കാരണം അതുമൂലം എന്താണ് സംഭവിക്കുന്നത്? ഗുരു ശിഷ്യ പരമ്പരയിലൂടെ അതീന്ദ്രിയ ജ്ഞാനം കരസ്ഥമാക്കുന്നത് വഴി വളച്ചിരിക്കാത്ത ഊഹാപോഹത്തിലൂടെ അല്ലാത്ത സത്യമായിട്ടുള്ള ജ്ഞാനത്തെ ലഭിക്കുന്നു. അതിനെക്കുറിച്ചുള്ള പല വിധത്തിലാണ്. അങ്ങനെയുള്ള അറിവ് നമ്മൾ സ്വീകരിച്ചു കഴിഞ്ഞാൽ എല്ലാം സത്യമാകണമെന്നില്ല. പക്ഷേ ഭഗവാനിൽ നിന്ന് വരുന്ന ആ പരമ്പരയിലൂടെ നമ്മൾ ആധ്യാത്മിക ജ്ഞാനം, ഭഗവാനെ കുറിച്ചുള്ള അറിവ് കരസ്ഥമാക്കുന്നത് ഭഗവാനെ കുറിച്ച് സത്യത്തിൽ നമ്മൾ മനസ്സിലാക്കാനും അങ്ങനെ നമുക്ക് പരിശുദ്ധരാകാനും സാധിക്കുന്നു. കാരണം ഭഗവാൻ സ്വയം പരിശുദ്ധനായതുകൊണ്ട് അദ്ദേഹത്തെ കുറിച്ചുള്ള അറിവ് നമ്മളെയും പരിശുദ്ധമാക്കുന്നു. പക്ഷേ അറിവ് മാത്രമുള്ളവർ, അതായത് അവബോധം പരിശുദ്ധമാകാത്തവർ നമുക്ക് ഭഗവാനെ കുറിച്ചുള്ള അറിയുന്നത് നമ്മളെ പരിശുദ്ധമാക്കാൻ സഹായിക്കില്ല. അവരുടെ അറിവ് പൂർണ്ണമാകണമെന്നില്ല. ഭഗവാന്റെ ശിഷ്യ പരമ്പരയിലൂടെ വരുന്ന ആചാര്യന്മാരിൽ നിന്ന് തന്നെ നമ്മൾ കേട്ട് മനസ്സിലാക്കണം. കാരണം അവർ ഭഗവാന്റെ ഉപദേശങ്ങളെ സ്വീകരിച്ച് സ്വയം പരിശുദ്ധരായവരാണ്. അതുകൊണ്ട് അവർക്ക് നമ്മളെയും പരിശുദ്ധരാക്കാനുള്ള കഴിവുണ്ട്. അതുകൊണ്ട് ഗുരു ശിഷ്യ പരമ്പരയിലൂടെ കൃഷ്ണനെ കുറിച്ചുള്ള അതീന്ദ്രിയ ജ്ഞാനം ലഭിക്കണം. ഇത് കൃഷ്ണന്റെ രൂപം, ജനനം, പ്രവർത്തനങ്ങൾ എന്നിവയെ കുറിച്ചുള്ള സത്യം വെളിപ്പെടുത്തുന്നു. സത്യങ്ങൾ അറിയുന്നതിലൂടെ കൃഷ്ണനെ അഭയം പ്രാപിക്കുന്നവൻ ശുദ്ധീകരിക്കപ്പെടുകയും കൃഷ്ണനെ പ്രാപിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ടാണ് ആ പരമ്പരയിലൂടെ എന്ന് പറയുന്നത്. ശ്രീ ഭഗവാൻ വാച ഇമം വിവസ്വതേ യോഗം പ്രോക്തവാനഹം അവ്യയം വിവസ്വാൻ മനവേ പ്രാഹ മനുരിക്ഷ്വാഗവേ ബ്രവീത്. ഭഗവാൻ പറഞ്ഞു, ഈ ശ്രേഷ്ഠമായ യോഗത്തെ ഞാൻ സൂര്യദേവനായ വിവസ്വാൻ ഉപദേശിച്ചു. വിവസ്വാൻ മനുവിനും മനു ഇക്ഷ്വാകുവിനും ഉപദേശിച്ചു. ഏവം പരമ്പരാ പ്രാപ്തം ഇമം രാജർഷയോ വിദുഹു സകാലേനേഹ മഹതാ യോഗോ നഷ്ടഃ പരന്തപ. അങ്ങനെ ശിഷ്യ പരമ്പരയിലൂടെ പകർന്നു കിട്ടിയ ഈ ശാസ്ത്രം രാജർഷികൾ ശരിയായി മനസ്സിലാക്കിയിരുന്നു. കാലക്രമേണ ഈ ശൃംഖല മുറിഞ്ഞു പോകുകയും ഇത് നഷ്ടപ്രായമാകുകയും ചെയ്തു. അപ്പോൾ ഭഗവാൻ ഇപ്പോൾ അർജുനന് പകർന്നു കൊടുക്കുന്ന ഈ അറിവിനെ, ആധ്യാത്മിക ജ്ഞാനത്തെ ഇതിനു മുൻപ് ഭഗവാൻ വിവസ്വാന് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. സൂര്യദേവനായ വിവസ്വാന് പകർന്നു കൊടുത്തിട്ടുണ്ട് എന്ന് ഭഗവാൻ പറയുന്നു. അങ്ങനെ വിവസ്വാൻ അത് തന്റെ പുത്രനായിട്ടുള്ള മനു, വൈവസ്വത മനുവിന്, ഇപ്പോഴത്തെ മനു, 7ാമത്തെ മനുവിന്റെ പേരാണ് വൈവസ്വത മനു. അപ്പോൾ അദ്ദേഹത്തിന് വിവസ്വാനായിട്ടുള്ള പിതാവ് സൂര്യദേവൻ അദ്ദേഹത്തിന് ഉപദേശിച്ചു. വൈവസ്വത മനു എന്ത് ചെയ്തു? അദ്ദേഹത്തിന്റെ പുത്രനായിരുന്നു ഇക്ഷ്വാകു രാജാവ്. ത്രേതായുഗത്തിലെ സൂര്യവംശത്തിലെ രാജാവായിരുന്നു ഇക്ഷ്വാകു. ആ ഇക്ഷ്വാകുവിന് ഉപദേശിച്ചു. അങ്ങനെ ശിഷ്യ പരമ്പരയിലൂടെ ലഭിച്ച ആ ശാസ്ത്രം രാജർഷികൾ, കാരണം ഇക്ഷ്വാകു തന്റെ മകൻ രാജാവിനെ ഉപദേശിക്കുന്നു, അദ്ദേഹത്തിന്റെ മകന്, അങ്ങനെ ആ പരമ്പരയിലൂടെ തന്നെ ആ രാജർഷികൾക്ക്, രാജ്യഭരണം നയിച്ചുകൊണ്ടിരുന്ന രാജാക്കന്മാർക്ക് ഈ അറിവ് ലഭിച്ചിരുന്നു. ആധ്യാത്മികമായിട്ടുള്ള ജ്ഞാനം, എങ്ങനെ നമ്മൾ നിഷ്കാമമായിട്ട് കർമ്മം ചെയ്യണമെന്നും, കർമ്മം എന്ന് പറയുമ്പോൾ രാജാക്കന്മാർ രാജ്യം ഭരിക്കേണ്ടത് എങ്ങനെ, അതിൽ ഭൗതികതയിൽ ആസക്തരാകാതെ നിഷ്കാമനായിട്ട് രാജ്യം ഭരിക്കുക, അതുവഴി പരിശുദ്ധരാകുക, ജനങ്ങളെയും അതുപോലെ ഉദ്ബുദ്ധരാക്കാനായിട്ട് പരിശ്രമിക്കണം. കാരണം രാജാവ് ഭഗവാന്റെ പ്രതിനിധിയാണ്. നരാണാം നരാധിപഃ എന്ന് 10ാമത്തെ അധ്യായത്തിൽ ഭഗവാൻ തന്റെ വിഭൂതികളെ കുറിച്ച് പറയുമ്പോൾ പറയുന്നു, നരാണാം നരാധിപഃ, മനുഷ്യരിൽ വെച്ച് ഞാൻ നരാധിപൻ, രാജാവാണ് എന്ന്. കാരണം ഭഗവാന്റെ പ്രതിനിധിയായിട്ടാണ് രാജാക്കന്മാർ രാജ്യം ഭരിക്കേണ്ടത്. കാരണം ഈ ഭൗതിക പ്രപഞ്ചത്തിൽ കാണപ്പെടുന്ന ജീവരാശികളെല്ലാം തന്നെ ഭഗവാന്റെ അംശമാണ്. അപ്പോൾ അവരെ ആധ്യാത്മികതയിലേക്ക് കൊണ്ടുവരേണ്ടത്, നയിക്കേണ്ടത് രാജാവിന്റെ കടമയാണ്. രാജാവിന്റെ മക്കളായിട്ടുള്ള നമ്മൾ ജീവരാശികളെ ഭഗവാനിലേക്ക് എത്തിക്കുക, അതിനുള്ള വഴി പറഞ്ഞു കൊടുക്കുക, അവർക്ക്
അവരെ നല്ല നിലയിലേക്ക് നയിക്കുക എന്നുള്ളത് ഭഗവാന്റെ പ്രതിനിധിയായിട്ട് വരുന്ന രാജാവിന്റെ കർത്തവ്യം. അല്ലാതെ ഇവരെല്ലാവരും എന്റെ പ്രജകൾ, ഞാൻ പറയുന്നത് കേട്ടുകൊണ്ടിരിക്കണം എന്ന് ഉള്ള സ്വാർത്ഥതയിലല്ല രാജാക്കന്മാർ രാജ്യം ഭരിക്കേണ്ടത്. ഭഗവാന്റെ പ്രതിനിധിയായിട്ട് ഭഗവാന്റേതാണ് ഈ ലോകം എന്ന് മനസ്സിലാക്കി, ഭഗവാന്റേതാണ് നമ്മൾ ജീവാത്മാക്കൾ എന്ന് മനസ്സിലാക്കി അവരെ സംരക്ഷിക്കുകയാണ് രാജാവിന്റെ ചുമതല. അതുകൊണ്ട് ആ ഭഗവാന്റെ ഉപദേശങ്ങളെ അങ്ങനെ പരമ്പരയിലൂടെ രാജർഷികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ രാജാക്കന്മാരാണെങ്കിലും അവർക്ക് ലഭിച്ചിട്ടുള്ള രാജ്യം മുഴുവൻ അവർക്ക് ഉപയോഗിക്കാൻ, അവരുടെ സുഖഭോഗത്തിന് ഉപയോഗിക്കാമെങ്കിലും അവർ മഹർഷി തുല്യമായ ജീവിതമാണ് നയിച്ചു വന്നിരുന്നത്. അതുകൊണ്ട് അവരെ രാജർഷികൾ എന്ന് പറയുന്നു. രാജാവാണെങ്കിലും ഋഷി തുല്യമായ ജീവിതം, അതായത് അവരൊരിക്കലും സുഖഭോഗങ്ങളിൽ മുഴുകി അതാണ് ജീവിതം എന്ന് പറഞ്ഞുകൊണ്ട് അവരുടെ ജീവിതത്തെ, അവരുടെ പദവിയെ അവർ ദുരുപയോഗപ്പെടുത്തിയിട്ടില്ല. ചിലരെങ്കിലും ഉണ്ടാകും, ഇല്ല എന്നില്ല. പക്ഷേ സൂര്യവംശത്തിലെയും ചന്ദ്രവംശത്തിലെയും പ്രധാനപ്പെട്ട രാജാക്കന്മാരെല്ലാവരും ഭഗവാന്റെ പ്രതിനിധിയായിട്ട് ഋഷി തുല്യമായ ജീവിതമാണ് അവർ നയിച്ചു വന്നിരുന്നത്. ഭഗവാന്റെ ഭക്തിയിൽ അധിഷ്ഠിതമായിട്ടുള്ള ജീവിതം. അതുകൊണ്ട് അവർക്ക് ശിഷ്യ പരമ്പരയിലൂടെ വന്ന ഈ ശാസ്ത്രത്തെ ശരിയായി മനസ്സിലാക്കിയിരുന്നു. അവർക്ക് ശരിയായ വിധത്തിൽ, സത്യമായ വിധത്തിൽ അവർക്കത് മനസ്സിലാക്കാൻ സാധിച്ചിരുന്നു. അങ്ങനെയാണ് അവർ രാജ്യം ഭരിച്ചിരുന്നത്. അങ്ങനെ പക്ഷേ ഭഗവാൻ പറയുന്നു, കാലക്രമേണ ഈ ശൃംഖല മുറിഞ്ഞു പോയി. അതായത് ഇതുപോലെ ഭഗവാന്റെ ശാസ്ത്രത്തെ തെറ്റായി വ്യാഖ്യാനിക്കുകയോ അല്ലെങ്കിൽ ഭഗവാന്റെ ഉപദേശങ്ങളെ തന്റെ ജീവിതത്തിൽ പകർത്താതെ അസുര തുല്യമായിട്ടുള്ള അല്ലെങ്കിൽ രാജർഷി വര്യമായിട്ടുള്ള ജീവിതം നയിക്കാതെ ഇന്ദ്രിയ സുഖഭോഗങ്ങളിൽ മുഴുകുന്ന ഏതെങ്കിലും രാജാക്കന്മാർ വന്നിട്ടുണ്ടെങ്കിൽ അവരിലൂടെ ചിലപ്പോൾ ഈ ആധ്യാത്മിക ശാസ്ത്രം തുടർന്നു പോയില്ല എന്ന് വരാം. അങ്ങനെ ഏതോ ഒരു കാരണത്താൽ, ഒന്നുകിൽ ഭഗവാന്റെ ഉപദേശങ്ങളെ ശരിയായി പകർന്നു കൊടുക്കാത്തത് മൂലം, തെറ്റായി വ്യാഖ്യാനിക്കുക മൂലം, അല്ലെങ്കിൽ ഇന്ദ്രിയ സുഖഭോഗത്തിൽ മുഴുകിയ ഏതെങ്കിലും ഒരു രാജവംശത്തിന് ഇങ്ങനെ തെറ്റുപറ്റിയിരിക്കാം. ഭഗവാന്റെ ഉപദേശങ്ങളെ അവർ അനുസരിച്ചില്ല, അങ്ങനെ വരാം. ഏതോ ഒരു കാരണത്താൽ ഈ ശൃംഖല, അതായത് ആധ്യാത്മികമായിട്ടുള്ള പരമ്പര, ശിഷ്യ പരമ്പര മുറിഞ്ഞു പോയി. അതിനെ വീണ്ടും പുനരുജ്ജീവിപ്പിക്കാനാണ് ഭഗവാൻ ഇപ്പോൾ അർജുനനായിട്ട് ഉപദേശിക്കുന്നത്. കാരണം കലികാലത്തെ ജനങ്ങൾക്ക് അത് വളരെയധികം ഉപകാരപ്പെടുന്നു. കലികാലത്ത് ജനങ്ങൾ വളരെയധികം കഷ്ടപ്പെടുന്നു. കലി എന്നുള്ളത് ഈ മായയ്ക്ക് വളരെ ഉപകാരപ്രദമായിട്ടുള്ള ഒരു സമയമാണ്. കാരണം ജനങ്ങളെ കൂടുതൽ കൂടുതൽ വ്യാമോഹത്തിൽ പെടുത്തുകയും കൽമഷത്തോടു കൂടിയുള്ള ജീവിതം ജനങ്ങളെ കൂടുതൽ മായയ്ക്ക് അധീനപ്പെടുത്തുകയും ചെയ്യുന്നു. അങ്ങനെ അവിടെ നിന്നുള്ള മോചനം ഭഗവാന്റെ ഉപദേശങ്ങൾ മാത്രമാണ്, ഭഗവത്ഗീതയിലെ ഉപദേശങ്ങൾ. അപ്പോൾ അതിനു വേണ്ടിയിട്ട് ഭഗവാൻ അർജുനനെ തെരഞ്ഞെടുത്തിരിക്കുന്നു. അർജുനനിലൂടെ ഭഗവാൻ മുൻപ് വിവസ്വാന് ഉപദേശിച്ചു കൊടുത്ത ഉപദേശങ്ങളെ അർജുനൻ ഭഗവാൻ നമുക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ പറഞ്ഞു തരികയാണ്. അപ്പോൾ ഇവിടെ കൊടുത്തിരിക്കുന്നത് 4 ആധ്യാത്മിക പരമ്പരയാണ്, ഭഗവാന്റെ ശിഷ്യ പരമ്പരയാണ് ഇപ്പോഴും ഈ ഭൂമുഖത്തുള്ളത്. ഒന്ന്, ഭഗവാൻ നേരിട്ട് ബ്രഹ്മാവിന് ഉപദേശിച്ചു. ആ ബ്രഹ്മാവിന്റെ പരമ്പരയിലൂടെ പിന്നീട് മാധ്വാചാര്യർ അത് ഭാരതമെമ്പാടും ആ വൈഷ്ണവ സംസ്കാരം അദ്ദേഹം പകർന്നു കൊടുക്കുകയുണ്ടായി. അതാണ് ബ്രഹ്മസമ്പ്രദായം, ബ്രഹ്മ മാധ്വ ഗൗഡീയ സമ്പ്രദായം. അത് തന്നെയാണ് ഇപ്പോൾ നമ്മൾ ഇസ്കോണിലും ഫോളോ ചെയ്യുന്നത്. ഭഗവാൻ ഉപദേശിച്ച ആ സമ്പ്രദായത്തെ, ബ്രഹ്മാവിലൂടെ വന്ന സമ്പ്രദായത്തിലുള്ള ഭക്തന്മാരുടെ, ആചാര്യന്മാരുടെ പരമ്പരയാണ് ചൈതന്യ മഹാപ്രഭുവിന്റെ പരമ്പര. അതിലൂടെയാണ് പ്രഭുപാദരും ഇപ്പോൾ നമ്മുടെ ആചാര്യനായിട്ടുള്ളത്. അപ്പോൾ ആദ്യമായിട്ട് ഭഗവാൻ മുൻപ് ഒരു സമ്പ്രദായം, ബ്രഹ്മാവിന്റെ സമ്പ്രദായം, അതിലൂടെ ബ്രഹ്മാവ് നാരദന് ഉപദേശിക്കുന്നു, നാരദൻ വ്യാസ മഹർഷിക്ക് ഉപദേശിക്കുന്നു. വ്യാസ മഹർഷിയുടെ ശിഷ്യനാണ് മാധ്വാചാര്യർ. മാധ്വാചാര്യരിലൂടെ അത് ഈ ഭാരതമെമ്പാടും പ്രചരിച്ചു. രണ്ടാമത് ഭഗവാനിൽ നിന്ന് ലക്ഷ്മി ദേവിക്ക് ഉപദേശം ലഭിക്കുന്നു. ലക്ഷ്മി ദേവിയുടെ പരമ്പരയാണ് ശ്രീ സമ്പ്രദായം എന്ന് പറയുന്നു. അത് രാമാനുജാചാര്യർ, ആ ആചാര്യർ അത് ഭാരതമെമ്പാടും പകർത്തുകയുണ്ടായി. തമിഴ്നാട്ടിലാണ് കൂടുതൽ രാമാനുജ സമ്പ്രദായം ഉള്ളത്. ശ്രീ വൈഷ്ണവാസ് എന്നവരെ വിളിക്കുന്നു. അവരാണ് തിരുപ്പതി അമ്പലങ്ങളിലും പിന്നീട് എല്ലാം പൂജയ്ക്കെല്ലാം ഉള്ളത്. അതുപോലെ പ്രധാനപ്പെട്ട
ആചാര്യന്മാരാണ്. രാമാനുജാചാര്യ സമ്പ്രദായത്തിലെ പ്രധാനപ്പെട്ട ആചാര്യന്മാരാണ് ആൾവാഴ്സ് എന്ന് പറയുന്നു. അപ്പോൾ 6 പ്രധാനപ്പെട്ട ആൾവാർമാരുണ്ടായിരുന്നു. അവരെല്ലാവരും ഈ ഭക്തിയെ പ്രചരിപ്പിക്കുകയുണ്ടായി. അപ്പോൾ ലക്ഷ്മി സമ്പ്രദായത്തിലെ പ്രധാന ആചാര്യനാണ് രാമാനുജാചാര്യർ. അദ്ദേഹമാണ് ആ സമ്പ്രദായം, ലക്ഷ്മി വൈഷ്ണവ സമ്പ്രദായത്തിന് ഒരു ആധികാരികമായിട്ടുള്ള ചിട്ടവട്ടങ്ങളെല്ലാം ഉണ്ടാക്കിയത്. അതുപോലെ ഭഗവാൻ ശിവന് കൃഷ്ണൻ ഉപദേശിച്ചതിനെയാണ് രുദ്ര സമ്പ്രദായം, ശിവനിലൂടെ പകർന്നു വന്ന ശിഷ്യ പരമ്പര രുദ്ര സമ്പ്രദായം എന്ന് പറയുന്നു. അതിനെ പ്രചരിപ്പിച്ചത് വിഷ്ണുസ്വാമി. അത് നോർത്ത് ഇന്ത്യയിലാണ് കാണപ്പെടുന്നത്. വിഷ്ണുസ്വാമി എന്നുള്ള ആചാര്യൻ ആ രുദ്ര സമ്പ്രദായം, ശിവനിലൂടെ പകർന്നു വന്ന ആ ശിഷ്യ പരമ്പരയിലെ ഉപദേശങ്ങളെ വിഷ്ണുസ്വാമി വിപുലപ്പെടുത്തി അത് പ്രചരിപ്പിച്ചു. പിന്നീട് ഭഗവാൻ 4 കുമാരന്മാർക്ക്, സനക, സനാതന, സനന്ദന, സനത് കുമാര, 4 കുമാരന്മാർക്ക് ഉപദേശിച്ചു. ആ കുമാര സമ്പ്രദായം നിംബാർക്ക ആചാര്യൻ ഭാരതത്തിലെങ്ങും പ്രചരിപ്പിച്ചു. അദ്ദേഹം ആ സമ്പ്രദായത്തെ നിംബാർക്ക സമ്പ്രദായം എന്ന് പറയുന്നു. അങ്ങനെ 4 സമ്പ്രദായങ്ങളാണ് വൈഷ്ണവ സമ്പ്രദായങ്ങൾ പ്രധാനമായിട്ടുള്ളത്. ആ 4 സമ്പ്രദായങ്ങളിലൂടെ ഭഗവാന്റെ ഉപദേശങ്ങൾ, വിഷ്ണു ഭക്തി ഈ ഭാരതമെമ്പാടും പ്രചരിക്കുകയാണ് ഉണ്ടായത്. അപ്പോൾ പരമ്പരയുടെ പ്രാധാന്യം എന്താണ് ഇവിടെ ഇത് കാണിച്ചിരിക്കുന്നത്? അങ്ങനെ ബ്രഹ്മസമ്പ്രദായത്തിലൂടെ നമ്മുടെ അവസാനത്തെ ആചാര്യനായിട്ട് പ്രഭുപാദരുടെ ശിഷ്യഗണങ്ങളാണ് ഇപ്പോൾ ഇസ്കോണിൽ എല്ലായിടത്തും ഉള്ളത്. അവരാണ് ഇപ്പോൾ പ്രഭുപാദരുടെ പുസ്തകങ്ങളെ ഭഗവാന്റെ സമ്പ്രദായത്തെ പ്രചരിപ്പിക്കുന്നത്. അപ്പോൾ പരമ്പരയുടെ പ്രാധാന്യം എന്നാൽ എന്താണ്? ഭഗവത്ഗീത ഭഗവാന്റെ പരമോന്നത വ്യക്തിത്വത്തിൽ നിന്ന് നേരിട്ട് വരുന്നു. ഇത് അതീന്ദ്രിയമായ അറിവാണ്. അതിൽ മാറ്റം വരുത്താൻ പാടില്ല. ഭഗവാൻ എന്ത് ഉപദേശിച്ചോ അത് അതേപടി തന്റെ ശിഷ്യന്മാർക്ക് ഉപദേശിക്കുന്നവരാണ് പരമ്പരയിലെ ആചാര്യന്മാർ. അവരുടേതായിട്ട് ഒന്നും തന്നെ അവർ ചേർക്കുന്നില്ല. ഭഗവാന്റെ ഉപദേശങ്ങളെ ആചാര്യന്മാർ അതേപടി പകർത്തുന്നു, അതേപടി മറ്റുള്ളവർക്ക് ഉപദേശിക്കുന്നു. അതാണ് മാറ്റം വരുത്താത്ത ഒരു അറിവാണ് പരമ്പരയിലൂടെ നമുക്ക് വരുന്നത്. ഗീതയെ കുറിച്ചുള്ള അറിവ് ഭൗതിക വ്യാഖ്യാനമോ ഊഹാപോഹങ്ങൾ ഇല്ലാതെയോ സ്വീകരിക്കണം. ഭഗവാന്റെ കാരുണ്യത്താൽ അത് മനസ്സിലാക്കണം. അതിനാൽ ഭഗവത്ഗീത ഭഗവാന്റെ കാരുണ്യം നേടിയ ഒരാളിൽ നിന്ന് സ്വീകരിക്കണം. അതാണ് ശരിയായ യോഗ്യത. ശരിയായ യോഗ്യതയുള്ള ഒരാളിൽ നിന്ന് ശരിയായി പഠിച്ചവർ, ഇതാണ് പരമ്പര. ശരിയായ യോഗ്യത എന്താണ്? ഭഗവാന്റെ കാരുണ്യം ആർക്ക് ലഭിച്ചുവോ, എങ്ങനെയാണ് കാരുണ്യം ലഭിക്കുന്നത്? ഭഗവാന്റെ ഭക്തനായി തീരുക വഴി. ഭഗവാനെ അചഞ്ചലമായ ഭക്തിയോടുകൂടി സേവിച്ച് കൃഷ്ണ ഭക്തിയിലൂടെ, കൃഷ്ണാവബോധത്തിലൂടെ പരിശുദ്ധനായ ഒരാൾക്ക് ഭഗവാന്റെ ഉപദേശങ്ങളെ, ആധ്യാത്മിക ഉപദേശങ്ങളെ അതേപടി മനസ്സിൽ സ്വീകരിക്കാൻ, ആ ജ്ഞാനം വളർത്തുവാനായിട്ട് സാധിക്കും. ഭഗവാന്റെ കരുണ മൂലം ആ ആധ്യാത്മിക ജ്ഞാനം അദ്ദേഹത്തില് ഉണ്ടാകുന്നു. 10ാമത്തെ അധ്യായത്തിൽ ഭഗവാൻ പറയുന്നുണ്ട്, തേഷാം ഏവ അനുകമ്പാർത്ഥം അഹം അജ്ഞാനജം തമഹ നാശയാമ്യാത്മഭാസസ്തോ ജ്ഞാനദീപേന ഭാസ്വത. അങ്ങനെയുള്ള ഭക്തന്മാർക്ക് എന്റെ അനുകമ്പയാൽ, കരുണയാൽ ഞാൻ അവരുടെ മനസ്സിലെ അജ്ഞാനത്തെ നീക്കി ജ്ഞാനത്തിന്റെ പ്രകാശം, തേജസ് ഉളവാക്കുന്നു എന്ന് ഭഗവാൻ പറഞ്ഞിരിക്കുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള ആചാര്യന്മാർ അവരും അവരുടെ ഗുരുവിൽ നിന്ന് കേട്ട് പഠിച്ചതാണ്. അങ്ങനെ അവരുടെ മനസ്സിൽ ഭഗവാൻ സ്വയം വെളിപ്പെടുത്തുന്നു ഈ ജ്ഞാനം. അങ്ങനെ ഭഗവാന്റെ കരുണയിലൂടെ ജ്ഞാനം കരസ്ഥമാക്കിയവരിൽ നിന്ന് നമ്മൾ ഈ ജ്ഞാനം കരസ്ഥമാക്കുകയാണെങ്കിൽ അത് നമ്മളെയും പരിശുദ്ധമാക്കാൻ ശക്തിയുള്ളതാകുന്നു. അല്ലാതെ ഭൗതികമായിട്ടുള്ള അറിവ് മാത്രമുള്ളവർ, ഭൗതികതയിൽ നിന്ന് പുറത്തു കടക്കാത്തവർ, അവരെന്തെങ്കിലും ഗീതാഭാഷ്യങ്ങളെല്ലാം എഴുതിയിട്ടുണ്ട്. ഒരുപാട് ഗീതയ്ക്ക് പ്രചാരമുണ്ട്. ഭഗവത്ഗീതയ്ക്ക് ഒരുപാട് പേർ വ്യാഖ്യാനം എഴുതിയിട്ടുണ്ട്. പക്ഷെ അതൊന്നും തന്നെ നമ്മളെ ഭക്തിയിലേക്ക് നയിക്കുകയില്ല. കാരണം അവരെല്ലാവരും തങ്ങളുടെ ഭൗതികമായ പാണ്ഡിത്യത്തെ വെച്ചുകൊണ്ട് എഴുതിയിട്ടുള്ളതാണ്, അല്ലാതെ ഭഗവാനോടുള്ള ഭക്തി മൂലം എഴുതിയിട്ടുള്ളതല്ല. അങ്ങനെയുള്ളതൊന്നും തന്നെ ഒരാളെ ഭക്തിയിലേക്ക് നയിക്കുകയില്ല. എന്നാൽ ഭഗവാന്റെ കാരുണ്യത്തോടു കൂടി, യോഗ്യതയോടുകൂടി ശരിയായി പഠിച്ച് മനസ്സിലാക്കിയവർ, ആ പരമ്പരയിലൂടെ നമുക്ക് ആ അറിവ് ലഭിച്ചു കഴിഞ്ഞാൽ അത് നമ്മളെയും പരിശുദ്ധമാക്കാൻ ശക്തിയുള്ളതാകുന്നു. അങ്ങനെ ഇവിടെ പ്രഭുപാദ പറയുന്നത്
അപ്പോൾ ഭഗവാൻ ആദ്യമായിട്ട് ഉപദേശിച്ചത് വിവസ്വാനാണ്. ആ വിവസ്വാൻ അപ്പോൾ എത്ര വർഷങ്ങൾക്ക് മുൻപ് ആയിരിക്കണം ഭഗവാൻ ഇത് ഉപദേശിച്ചത് എന്നുള്ള കണക്കാണ് ഇവിടെ കൊടുക്കുന്നത്. അതും നമ്മൾ ഒന്ന് മനസ്സിലാക്കുന്നത് നല്ലതാണ്. കാരണം ബ്രഹ്മാവിന്റെ ഒരു പകൽ എന്നുള്ളത്, ബ്രഹ്മാവിന്റെ ആയുസ് 311 ട്രില്യൺ ഇയേഴ്സ് ആണ്. അത്രയും തന്നെ അദ്ദേഹത്തിന് രാത്രിയുമുണ്ട്, പകലും രാത്രിയും ചേരുന്നത്. അതായത് 36,000 കൽപ്പങ്ങൾ. ബ്രഹ്മാവിന്റെ ഒരു പകലിനെ ഒരു കൽപ്പം എന്ന് വിളിക്കുന്നു. അത് 1000 ചതുർയുഗങ്ങൾ ചേരുന്നതാണ്. അത്ര തന്നെ രാത്രിയും അദ്ദേഹത്തിനുണ്ട്. അങ്ങനെ അദ്ദേഹത്തിന്റെ ഒരു പകൽ, അങ്ങനത്തെ 30 ദിവസം അദ്ദേഹത്തിന്റെ ഒരു മാസം, അങ്ങനത്തെ 12 മാസം ഒരു വർഷം, അങ്ങനത്തെ എത്ര വർഷങ്ങൾ? 100 വർഷങ്ങൾ അദ്ദേഹം ജീവിക്കുന്നു. അങ്ങനെയുള്ള ബ്രഹ്മാവിന്റെ ഒരു കൽപ്പത്തിൽ, അതായത് ഒരു പകലിൽ 14 മനുക്കളാണ് വന്നു പോകുന്നത്. 14 മന്വന്തരങ്ങൾ ഉണ്ട്, 14 മനുക്കൾ. ആ ഒരു മനുവിന്റെ കാലയളവ് എത്രയാണ്? ഒരു മനുവിന്റെ രാജ്യഭരണ കാലയളവ് 71 ദിവ്യയുഗങ്ങളാണ്. ദിവ്യയുഗങ്ങൾ എന്ന് പറയുമ്പോൾ 4 ചതുർയുഗങ്ങൾ ഒരുമിച്ച് ചേരുന്നതാണ് ഒരു ദിവ്യയുഗം. അങ്ങനത്തെ 71 ദിവ്യയുഗങ്ങൾ ഒരു മനു രാജ്യം, ഈ ഭൗതിക പ്രപഞ്ചത്തെ ഭരിക്കുന്നു. മനു എന്ന് പറയുമ്പോൾ മനുഷ്യരുടെ രാജാവ്, അതായത് ഈ ഭൗതിക പ്രപഞ്ചത്തെ ഭരിക്കുന്ന രാജാവാണ് മനു. അപ്പോൾ 71 ദിവ്യയുഗങ്ങളാണ് ഒരു മനുവിന്റെ കാലയളവ്. അങ്ങനത്തെ 14 മനുക്കൾ ബ്രഹ്മാവിന്റെ ഒരു പകലിൽ വന്നു പോകുന്നു. ബ്രഹ്മാവിന്റെ ഒരു പകൽ എന്ന് പറയുന്നത് 1000 ദിവ്യയുഗങ്ങളാണ്. അതും മനസ്സിലാക്കണം. അപ്പോൾ ദിവ്യയുഗം എന്ന് പറയുമ്പോൾ ഇതുപോലെ 4 യുഗങ്ങൾ ചേരുന്നത് 4.32 മില്യൺ ഇയേഴ്സ് ആണ് 4 യുഗങ്ങൾ. അങ്ങനെ സത്യയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, കലിയുഗം, ഇത് 4ഉം ചേരുമ്പോൾ ഒരു ദിവ്യയുഗമാകുന്നു. അങ്ങനത്തെ 71 ദിവ്യയുഗങ്ങൾ ഒരു മനു ഇവിടെ ഭരിക്കുന്നു. അങ്ങനത്തെ 14 മനുക്കൾ ബ്രഹ്മാവിന്റെ ഒരു പകലിൽ വന്നു പോകുന്നു. അതാണ് ബ്രഹ്മാവിന്റെ ഒരു കൽപ്പം. അങ്ങനെ ബ്രഹ്മാവിന്റെ ഒരു പകൽ മാത്രമല്ല, രാത്രിക്കും എത്രമാത്രം തന്നെ ദൈർഘ്യമുണ്ട്. അങ്ങനെ ഇപ്പോഴത്തെ ബ്രഹ്മാവ് തന്റെ 50 വർഷങ്ങളെ പിന്നിട്ടിരിക്കുന്നു. പകുതി ആയുസ് കഴിഞ്ഞിരിക്കുന്നു ബ്രഹ്മാവിന്റെ. 6 മന്വന്തരങ്ങളും കഴിഞ്ഞു. ഇപ്പോൾ 7ാമത്തെ മനുവാണ് വൈവസ്വത മനു എന്ന് പറഞ്ഞത്. 6 മന്വന്തരങ്ങളും കഴിഞ്ഞിരിക്കുന്നു. 4 യുഗങ്ങളുടെ, അതായത് 27 ദിവ്യയുഗങ്ങളും കഴിഞ്ഞു പോയിരിക്കുന്നു. സത്യ, ത്രേത, ദ്വാപര യുഗം കഴിഞ്ഞിരിക്കുന്നു. നമ്മുടെ ഇപ്പോഴത്തെ 4 യുഗങ്ങളിൽ ദിവ്യയുഗത്തിൽ ഇപ്പോൾ കലിയുഗം നടന്നുകൊണ്ടിരിക്കുകയാണ്. 5117 വർഷം കഴിഞ്ഞിരിക്കുന്നു കലിയുഗം ആരംഭിച്ചിട്ട്. അങ്ങനെയാണെങ്കിൽ ബ്രഹ്മാവിന്റെ എത്ര വർഷം കഴിഞ്ഞു? 155.522 ട്രില്യൺ വർഷങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. ആകപ്പാടെ ബ്രഹ്മാവിന്റെ ആയുസ് 311.04 ട്രില്യൺ വർഷമാണ്. അതിൽ പകുതി കഴിഞ്ഞിരിക്കുന്നു എന്ന് പറയുന്നു. ഇനി മനുവിന്റെ സൈക്കിൾ. മനു 4 യുഗങ്ങൾ 27 തവണ പോകുമ്പോഴാണ് മനുവിന്റെ ഒരു ആയുസ് എന്ന് പറയുന്നത്. സത്യ, ത്രേത, ദ്വാപര യുഗങ്ങൾ അത്രയും കഴിയണം. കലിയുഗത്തിൽ ഇപ്പോൾ 5117 വർഷം കഴിഞ്ഞു. അപ്പോൾ മനുവിന്റെ ആയുസ് 120 മില്യൺ ഇയേഴ്സ് ഇപ്പോഴത്തെ കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോഴത്തെ മനുവിന്റെ ആയുസ്, വൈവസ്വത മനുവിന്റെ ആയുസ് 120 മില്യൺ ഇയേഴ്സ് കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ 120 ദശലക്ഷം വർഷങ്ങൾക്ക് മുൻപാണ് വിവസ്വാനോട് ഭഗവാൻ ഗീത ഉപദേശിച്ചത് എന്നാണ് അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് എന്ന്. കാരണം ഭഗവാൻ വിവസ്വാന സൂര്യഭഗവാൻ ആദ്യം ഉപദേശിച്ചു. സൂര്യഭഗവാൻ തന്റെ മകനായിട്ടുള്ള വൈവസ്വത മനുവിന് ഉപദേശിച്ചു. അപ്പോൾ വൈവസ്വത മനുവിന്റെ ഇപ്പോൾ 120 വർഷം കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ അദ്ദേഹം മനുവായിട്ട് ഇവിടെ രാജ്യഭരണം ഏൽക്കുമ്പോഴാണ് വിവസ്വാൻ അദ്ദേഹത്തിന് ഉപദേശിച്ചത് എന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ 120 വർഷം കഴിഞ്ഞിരിക്കുന്നത് കൊണ്ട് 120 മില്യൺ ഇയേഴ്സിന് മുൻപാണ് ഭഗവാൻ വിവസ്വാന് ഉപദേശിച്ചത് എന്ന് നമുക്ക് മനസ്സിലാക്കാം എന്നാണ് നമ്മളിപ്പോൾ പ്രഭുപാദ പറയുന്നത്. മഹാഭാരതത്തിലെ ശാന്തി പർവത്തിൽ ഗീതയുടെ ചരിത്രം നമുക്ക് ഇങ്ങനെ കണ്ടെത്താനാകും. ത്രേതായുഗത്തിന്റെ സഹസ്രാബ്ദത്തിന്റെ തുടക്കത്തിൽ പരമോന്നതവുമായുള്ള ഈ ബന്ധത്തിന്റെ ശാസ്ത്രം വിവസ്വാൻ മനുവിന് കൈമാറി. അപ്പോൾ മനു തന്റെ രാജ്യഭരണം, മനുവായിട്ടുള്ള വിവസ്വാന്റെ പുത്രനാണ് വൈവസ്വതൻ. ആ വൈവസ്വതൻ മനുവായിട്ട് രാജ്യഭരണം ഏൽക്കുന്നതിന് മുൻപ് വിവസ്വാൻ ആ സമയത്താണ്
ഈ മനുവിന് ഈ ഉപദേശങ്ങൾ കൊടുക്കുന്നത്. എങ്ങനെ രാജ്യം ഭരിക്കണം, ഭഗവാന്റെ കൃഷ്ണാവബോധത്തിൽ എങ്ങനെ രാജ്യം ഭരിക്കണം എന്നുള്ള ഉപദേശങ്ങൾ വിവസ്വാൻ ആ സമയത്താണ് തന്റെ മകന് കൈമാറുന്നത്. മനുഷ്യരാശിയുടെ പിതാവായ മനു അത് തന്റെ മകൻ മഹാരാജ ഇക്ഷ്വാകുവിനും പിന്നെ മനുവിനും ലഭിക്കുന്നു. രാമചന്ദ്ര പ്രഭു പ്രത്യക്ഷപ്പെട്ട രഘുരാജവംശത്തിന്റെ പൂർവികനാണ് ഇക്ഷ്വാകു. അതിനാൽ മഹാരാജ ഇക്ഷ്വാകുവിന്റെ കാലം മുതൽ ഭഗവത്ഗീത ഈ മനുഷ്യ സമൂഹത്തിൽ നിലനിന്നിരുന്നു. അങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ആ ഗീതാ ഭൂമിയിൽ 2 ദശലക്ഷം വർഷങ്ങൾക്ക് മുൻപ് ഈ ഭൂമിയിൽ ഭഗവത്ഗീത പ്രചാരത്തിൽ ഉണ്ടായിരുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, എന്നാണ് ഇതിലൂടെ നമ്മൾ അറിയേണ്ടത്. പ്രഭുപാദ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെയുള്ള ഭഗവാനാൽ ഉപദേശിക്കപ്പെട്ടിട്ടുള്ള ആ പരമ്പരയിലൂടെ വന്ന ഉപദേശങ്ങളെ ഭഗവാൻ ഇപ്പോൾ അർജുനനോട് പറയുന്നു. സയേവായം മയാ തേത്യ യോഗ പ്രോക്ത പുരാതനഃ ഭക്തോസി മേ സഖാ ചേതി രഹസ്യം ഹേതദുത്തമം. നീ എന്റെ ഭക്തനും മിത്രവും ആയതുകൊണ്ടാണ് പരമപുരുഷനുമായി ബന്ധപ്പെടുത്തുന്ന ഈ പുരാതന ശാസ്ത്രം ഞാൻ വിവരിച്ചു തരുന്നത്. അതുകൊണ്ട് അതീന്ദ്രിയമായ ഈ ഗുപ്തജ്ഞാനം ഗ്രഹിക്കാൻ നിനക്ക് കഴിവുണ്ട്. ഭക്തോസീമേ സഖാചേതി, ഭഗവാൻ അർജുനനോട് പറയുന്നു, നീ എന്റെ ഭക്തനുമാണ്, സുഹൃത്തുമാണ്. അതുമൂലം ഭഗവാന്റെ ഭക്തനായതുകൊണ്ട് അർജുനൻ പരിശുദ്ധനാണ് എന്ന് മനസ്സിലാക്കണം. അർജുനന്റെ ഇന്ദ്രിയങ്ങൾക്ക് ഭഗവാന്റെ ഉപദേശങ്ങളെ ഗ്രഹിക്കാനുള്ള കഴിവുണ്ട്. അവബോധം പരിശുദ്ധമാണ്, മലീമസമല്ല. അതുകൊണ്ട് ഭഗവാൻ പറയുന്നു, നീ എന്റെ ഭക്തനും സുഹൃത്തുമായതുകൊണ്ട് ഈ അതീന്ദ്രിയ ജ്ഞാനം ഗ്രഹിക്കാനുള്ള കഴിവ് നിനക്കുണ്ട്. അതുകൊണ്ട് ഭഗവാൻ അർജുനന് ഇത് ഉപദേശിക്കുന്നു, അല്ലാതെ ആർക്കെങ്കിലും അല്ല ഭഗവാൻ ഉപദേശിക്കുന്നത്. കാരണം അർജുനന് ഇത് ഗ്രഹിക്കാനുള്ള കഴിവുള്ളത് കൊണ്ടാണ് അർജുനന് ഭഗവാൻ ഈ ഉപദേശങ്ങൾ കൊടുക്കുന്നത്. കാരണം പ്രഭുപാദ പറയുന്നു, മനുഷ്യർ 2 തരത്തിലാണ്, ഭക്തരും അസുരന്മാരും. തന്റെ ഭക്തനായതുകൊണ്ടാണ് ഭഗവാൻ അർജുനനെ ഈ മഹത്തായ ശാസ്ത്രം പഠിക്കാൻ അധികാരിയായി സ്വീകരിച്ചത്. ഒരസുരന് ഈ രഹസ്യ ജ്ഞാനം ഗ്രഹിക്കാൻ സാധ്യമല്ല. കാരണം ഭക്തന്മാരിൽ ദൈവീകമായിട്ടുള്ള ഗുണങ്ങൾ കാണപ്പെടുന്നു. അസുരനാണെങ്കിലോ ഭഗവാനെ അംഗീകരിക്കുന്നില്ല, ഭഗവാനെ ആരാധിക്കുന്നില്ല. അതുകൊണ്ട് അസുരനിൽ തന്നിഷ്ടം പോലെ പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുന്നവരാണ് അസുരന്മാർ. അവർക്ക് ഈ ദൈവികമായ ജ്ഞാനം കരസ്ഥമാക്കാനുള്ള കഴിവുണ്ടാകുകയില്ല. അപ്പോൾ ഭഗവാൻ ഇങ്ങനെ പറഞ്ഞപ്പോൾ അർജുനന് സംശയമായി. എന്താണ് സംശയം? ദേവകിയുടെ മകനായി ജനിച്ച കൃഷ്ണന് ദശലക്ഷക്കണക്കിന് വർഷം പ്രായമുള്ള വിവസ്വാനോട് എങ്ങനെയാണ് ആ ഭഗവാൻ ഉപദേശിച്ചത്? കാരണം വിവസ്വാൻ എത്രയോ ലക്ഷം വർഷങ്ങൾക്ക് മുൻപാണ് സൂര്യ ഭഗവാനായിട്ട് ചാർജ് എടുക്കുന്നത്. എന്നാൽ കൃഷ്ണനാണെങ്കിലോ ദേവകിയുടെ മകനായിട്ട് ദ്വാപര യുഗത്തിലാണ് ജനിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് ഉപദേശിച്ചു എന്ന് പറയുകയാണെങ്കിൽ അത് എങ്ങനെയാണ് സാധ്യമാകുക? അത് അർജുനൻ ഭഗവാനോട് ചോദിക്കുന്നു. അപരം ഭവതോ ജന്മ പരം ജന്മ വിവസ്വതഃ കഥമേതദ്വിജാനീയാം ത്വമാദൗ പ്രോക്തവാനിതി. വിവസ്വാൻ എന്ന സൂര്യദേവൻ അങ്ങയേക്കാൾ മുൻപ് ജനിച്ചെന്നിരിക്കെ അങ്ങ് വിവസ്വാൻ ഉപദേശം കൊടുത്തു എന്ന് ഞാൻ എങ്ങനെ മനസ്സിലാക്കും? അപ്പോൾ അർജുനന് ഭഗവാനെ സംശയമാണോ? ഭഗവാൻ സത്യമല്ലേ പറയുന്നത് എന്ന് സംശയിച്ചിട്ടാണോ അർജുനൻ ഇങ്ങനെ ചോദിക്കുന്നത്? അല്ല എന്നാണ് പ്രഭുപാദ പറയുന്നത്. പിന്നെയോ ആർക്ക് വേണ്ടിയിട്ടാണ് അർജുനൻ ഇങ്ങനെ ചോദിക്കുന്നത്? എന്തുകൊണ്ടാണ് അർജുനൻ ഇങ്ങനെ സംശയിക്കുന്നത്? ഭഗവാനിൽ വിശ്വാസമില്ലാത്തവർക്ക്, കൃഷ്ണനെ പരംപുരുഷനായ ഭഗവാനായി സ്വീകരിക്കാൻ ഇഷ്ടപ്പെടാത്ത അസുരന്മാർക്ക് വേണ്ടിയാണ് കൃഷ്ണനെ പറ്റി ഒന്നും അറിയാത്ത ഒരാളെ പോലെ അർജുനൻ ഇങ്ങനെ ചോദിക്കുന്നത്. കാരണം എന്താണ്? കലികാലത്ത് ഇതുപോലെ പലതരത്തിലുള്ള സംശയങ്ങളും ഉന്നയിച്ച് ഭഗവാനെ ചോദ്യം ചെയ്യുന്ന, ഭഗവാന്റെ ഉപദേശങ്ങളെ ചോദ്യം ചെയ്യുന്നവരുണ്ടാകാം. അപ്പോൾ ആർക്കും ഒരു സംശയത്തിനും ഇടവരാത്ത വിധം ഭഗവാനിൽ നിന്ന് തന്നെ ഇതിന്റെ എല്ലാം സംശയ നിവൃത്തി വരുത്താൻ വേണ്ടിയിട്ട് അർജുനൻ ഇങ്ങനെ ഒരു ചോദ്യം ചോദിക്കുകയാണ്. ഈ പ്രശ്ന നിവൃത്തിക്കായി അതിനെക്കുറിച്ച് ആധികാരികമായി കൃഷ്ണനെ കൊണ്ട് തന്നെ പറയിക്കണം എന്ന് ഉദ്ദേശിച്ചാണ് അർജുനൻ ഇങ്ങനെ ചോദിച്ചത്. കൃഷ്ണന്റെ പരമാധികാരം ഏവരും അംഗീകരിക്കുന്നതാകയാൽ അദ്ദേഹം തന്നെ അത് സ്വയം വെളിപ്പെടുത്തണം. ഭഗവാൻ പറഞ്ഞു, ഭഗവാൻ ഇങ്ങനെ ഉപദേശിച്ചിട്ടുണ്ട് എന്ന്. അപ്പോൾ അതിന്റെ പുറകിലെ രഹസ്യം എന്താണ്? അതും ഭഗവാനെ കൊണ്ട് തന്നെ പറയിച്ചാൽ ആധികാരികമാകുന്നു. ആർക്കും ഒരു സംശയം
ഉണ്ടാകുന്നില്ല. അങ്ങനെ ഏതൊരാളും സ്വന്തം നന്മയ്ക്ക് വേണ്ടി തന്നെ കൃഷ്ണനെ പറ്റി, കൃഷ്ണന്റെ ശാസ്ത്രം അറിഞ്ഞിരിക്കണം. അതിനാൽ കൃഷ്ണൻ തന്നെ പറ്റി വിവരിക്കുന്നത് സർവ്വലോകങ്ങൾക്കും മംഗളകരമായിരിക്കും. അപ്പോൾ അർജുനൻ ഇങ്ങനെ ഒരു ചോദ്യം ചോദിച്ചത് കൊണ്ട് എന്തുണ്ടായി? ഭഗവാൻ സ്വയം തന്നെ പറ്റി വിവരിക്കുന്നു, തന്റെ അതീന്ദ്രിയ തത്വത്തെ കുറിച്ച് വിവരിക്കുന്നു, തന്റെ ദിവ്യമായിട്ടുള്ള ജന്മത്തെയും കർമ്മത്തെയും കുറിച്ച് ഭഗവാൻ വിവരിക്കുന്നു. അതുകൊണ്ട് അർജുനന്റെ ആ ചോദ്യം ഉചിതമായി എന്ന് നമ്മൾ മനസ്സിലാക്കാം. കാരണം ഭഗവാനെ കുറിച്ച് ഭഗവാൻ സ്വയം വിവരിക്കുന്നത് മാത്രമേ ആധികാരികമായിട്ടുള്ളൂ. കാരണം ഭഗവാനെ കുറിച്ച് അദ്ദേഹത്തിന് മാത്രമേ അറിയുള്ളൂ. അദ്ദേഹമാണ് ആദി പുരുഷൻ. അങ്ങനെയുള്ളപ്പോൾ ഭഗവാന് മാത്രമേ അദ്ദേഹത്തെ കുറിച്ച് അറിയുന്നുള്ളൂ. അങ്ങനെ ഭഗവാൻ സ്വയം അദ്ദേഹത്തെ കുറിച്ച് വിവരിക്കുന്നത് നമ്മൾക്ക് എല്ലാവർക്കും പഠിക്കാനും മനസ്സിലാക്കാനുമുള്ള മംഗളകരമായിട്ടുള്ള ശാസ്ത്രമാണ് എന്നാണ് പ്രഭുപാദ എഴുതിയിരിക്കുന്നത്. അപ്പോൾ അർജുനന്റെ ചോദ്യത്തോടുകൂടി ഭഗവാൻ തന്റെ സ്ഥാനത്തെ വെളിപ്പെടുത്തുകയാണ്. തന്റെ പൊസിഷൻ എന്താണ്, താൻ ആരാണ്, എങ്ങനെ അവതരിക്കുന്നു, എപ്പോൾ അവതരിക്കുന്നു, എന്തുകൊണ്ട് ഭഗവാൻ വിവസ്വാൻ ഉപദേശിച്ചത് ഇത്ര കാലം വർഷങ്ങൾക്ക് മുൻപാണ്, അതിന്റെ ആധികാരികത്വം എന്താണ് എന്ന് ഭഗവാൻ വിവരിക്കുകയാണ്. ശ്രീ ഭഗവാൻ ഉവാച ബഹൂനി മേ വ്യതീതാനി ജന്മാനി തവ ചാർജുന താന്യഹം വേദ സർവാണി നത്വം വേദ പരന്തപ. ഭഗവാൻ പറഞ്ഞു, ശത്രുക്കളെ കീഴടക്കുന്നവന്. പരന്തപ എന്നുള്ള വാക്കിന്റെ അർത്ഥമാണ് ശത്രുക്കളെ കീഴടക്കുന്നവനെ എന്ന്. എനിക്കും നിനക്കും എണ്ണമറ്റ ജന്മങ്ങൾ കഴിഞ്ഞു പോയിരിക്കുന്നു. എനിക്ക് അതെല്ലാം ഓർക്കാൻ കഴിയും, നിനക്ക് അത് സാധ്യമല്ല എന്നാണ് ഭഗവാൻ പറയുന്നത്. എന്തുകൊണ്ട് ഭഗവാൻ എല്ലാം ഓർക്കാൻ കഴിയുന്നു, അർജുനന് സാധ്യമല്ല? അടുത്ത ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നുണ്ട്, അജോപിസൻ അവ്യയാത്മാ ഭൂതാനാം ഈശ്വരോപിസൻ പ്രകൃതിം സ്വാമധിഷ്ഠായ സംഭവാമ്യാത്മമായയാ. എനിക്ക് പിറവിയില്ല, എന്റെ അതീന്ദ്രിയ ശരീരത്തിന് നാശം നേരിടുകയുമില്ല. അജോപിസൻ, അതായത് ഞാൻ അജനാണ്, എനിക്ക് ജന്മമില്ല എന്ന് ഭഗവാൻ പറയുന്നു. അവ്യയ ആത്മാ, ഒരിക്കലും നശിക്കാത്ത സ്വരൂപസ്ഥിതിയാണ് ഭഗവാനുള്ളത്. നമ്മുടെ ശരീരമാണെങ്കിലോ ഭൗതികമായത് കൊണ്ട് അതിന് നാശം വരുന്നു. പക്ഷെ ഭഗവാന്റേത് ഭൗതികമായ ശരീരമല്ല. ഭഗവാൻ ഇവിടെ ഓരോ തവണ അവതരിക്കുമ്പോഴും അദ്ദേഹത്തിൻ്റെത് ആത്മീയമായ ശരീരം തന്നെയാണ്. എങ്ങനെയാണ് അതുണ്ടാകുന്നത്? പ്രകൃതിം സ്വാമധിഷ്ഠായ സംഭവാമി ആത്മമായ. എന്റെ ആത്മമായയുടെ പ്രഭാവത്താൽ ഭഗവാൻ എന്ത് ചെയ്യുന്നു? സംഭവാമി, പ്രകടമാകുന്നു. എങ്ങനെ? പ്രകൃതിം സ്വാമധിഷ്ഠായ, എന്റെ സ്വന്തം പ്രകൃതിയാൽ, എന്റെ സ്വന്തം സ്വരൂപസ്ഥിതിയാൽ ഭഗവാൻ സ്വയം അവതരിക്കുന്നു. അതായത് ഭഗവാന്റെ ആധ്യാത്മികമായിട്ടുള്ള ആ സ്വരൂപസ്ഥിതിയോട് കൂടി തന്നെ ഭഗവാൻ സ്വയം പ്രകടമാകുകയാണ് ചെയ്യുന്നത്. അല്ലാതെ അദ്ദേഹത്തിന് ജനനമില്ല. അതിന് ഉദാഹരണമായിട്ടാണ് ഭഗവാന്റെ അവതാരത്തെ കുറിച്ച് ഇവിടെ കാണിക്കുന്നത്. അതായത് കംസന്റെ ജയിലിനുള്ളിൽ ദേവകിക്കും വസുദേവർക്കും മുന്നിലായിട്ട് ആ നക്ഷത്രങ്ങളെല്ലാം നല്ല പൊസിഷനിൽ വന്നപ്പോൾ, ആ സമയമെല്ലാം കറക്റ്റ് ആയപ്പോൾ രോഹിണി നക്ഷത്രത്തിൽ ഭഗവാൻ കൃഷ്ണൻ എങ്ങനെ പ്രകടമാകുന്നു? വസുദേവർക്കും ദേവകിക്കും മുന്നിൽ ചതുർഭുജധാരിയായി ശംഖചക്ര ഗദാപത്മങ്ങളെ വഹിച്ചുകൊണ്ട് വിഷ്ണു സ്വരൂപസ്ഥിതിയിൽ, തന്റെ സ്വന്തം സ്വരൂപസ്ഥിതിയിൽ ഭഗവാൻ പ്രകടമാകുകയാണ് ചെയ്തത്. അല്ലാതെ നമ്മളെ പോലെ സാധാരണ ചെറിയ കുഞ്ഞുങ്ങളായിട്ട് ജനിക്കുകയല്ല ചെയ്തത്. ഭഗവാൻ സ്വയം തന്റെ വിഷ്ണുരൂപത്തിൽ തന്നെ അവിടെ അവതരിച്ചു. പിന്നെയോ വസുദേവരുടെയും ദേവകിയുടെയും അഭ്യർത്ഥന മാനിച്ച് ഭഗവാൻ ഒരു ചെറിയ കുഞ്ഞായിട്ട് പിന്നീട് മാറുകയാണ് ചെയ്തത്. അത് വാമന അവതാരത്തിലും അങ്ങനെ ഭാഗവതത്തിൽ പറയുന്നുണ്ട്. അതിഥിയുടെയും കശ്യപ മഹർഷിയുടെയും മകനായിട്ടാണ് ഭഗവാൻ വിഷ്ണു വാമന രൂപത്തിൽ അവതരിക്കുന്നത്. പക്ഷെ ഇതുപോലെ തന്നെ ശംഖചക്ര ഗദാപത്മങ്ങൾ ധരിച്ചുകൊണ്ട് വിഷ്ണുമൂർത്തിയായിട്ടാണ് അദ്ദേഹം ആദ്യം കശ്യപന്റെയും അതിഥിയുടെയും മുന്നിൽ പ്രത്യക്ഷപ്പെടുന്നത്. പിന്നെ ഒരു നിമിഷത്തിനുള്ളിൽ ഒരു നാടക നടൻ എങ്ങനെ വേഷം മാറി സ്റ്റേജിലേക്ക് വരുന്നുവോ അതുപോലെ ഒരേ ഒരു നിമിഷത്തിനുള്ളിൽ ആ വിഷ്ണുമൂർത്തി എന്ത് ചെയ്യുന്നു? ചെറിയ ഒരു ബ്രാഹ്മണ വധുവായിട്ട് മാറുന്നു. ഗോൾഡൻ കളറിലുള്ള ഒരു ബ്രാഹ്മണ കുമാരനായിട്ട് അദ്ദേഹം മാറുകയാണ് ചെയ്തത്. അങ്ങനെയാണ് അത് താൻ സ്വയം ഭഗവാനാണ് എന്ന് അറിയിച്ചുകൊണ്ട് അദ്ദേഹം പ്രത്യക്ഷപ്പെടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അദ്ദേഹത്തിന്റെ ഭൗതിക പ്രപഞ്ചത്തിലേക്കുള്ള ആ ഒരു വരവ് എന്നുള്ളത്, ആ അവതാരം എന്നുള്ളത് ഒരിക്കലും ഭൗതികമല്ല.
പിന്നെയോ ആത്മീയം തന്നെയാണ്. അദ്ദേഹം തന്റെ ശരീരത്തെ മാറ്റുന്നില്ല. നമ്മൾ ജീവാത്മാക്കളാണെങ്കിലോ ഓരോ ജന്മത്തിലും നമ്മുടെ ശരീരങ്ങളെ നമ്മൾ മാറ്റുന്നു, നമ്മുടെ കർമ്മഫലം അനുസരിച്ച്. ഭഗവാൻ അങ്ങനെയല്ല. ഭഗവാൻ ഒരു പ്രത്യേക പർപ്പസിന് വേണ്ടി തന്റെ ലീലകൾ കാണിക്കുവാനായിട്ടാണ് അദ്ദേഹം അവതരിക്കുന്നത്. അല്ലാതെ കർമ്മഫലത്തിന്റെ പ്രഭാവത്താൽ അല്ല അദ്ദേഹം അവതരിക്കുന്നത്. സ്വയം അദ്ദേഹം പ്രത്യക്ഷപ്പെട്ട തന്റെ സ്വന്തം ഇഷ്ടപ്രകാരം, തന്റെ സ്വന്തം അദ്ദേഹം ആരുടെ മകനായിട്ട് അറിയപ്പെടാൻ ആഗ്രഹിക്കുന്നുവോ ആ ഭക്തന്മാരുടെ മകനായിട്ട് സ്വന്തം ഇഷ്ടപ്രകാരം സ്വന്തം സ്വരൂപത്തിൽ അദ്ദേഹം പ്രത്യക്ഷപ്പെടുകയാണ് ചെയ്യുന്നത്. നമുക്കോ അതിനുള്ള അധികാരമില്ല. നമുക്ക് നമ്മുടെ മാതാപിതാക്കന്മാരെ തിരഞ്ഞെടുക്കാനുള്ള അധികാരമില്ല. നമുക്ക് ഏത് രൂപം വേണമെന്ന് തിരഞ്ഞെടുക്കാനുള്ള അധികാരമില്ല. ഒന്നും തന്നെയില്ല. നമ്മൾ പൂർണ്ണമായിട്ടും ഭൗതിക പ്രകൃതിക്ക് അധീനരാണ്. എന്നാൽ ഭഗവാനാണെങ്കിലോ ഭഗവാന്റെ അധീനതയിലാണ് ഭൗതിക പ്രകൃതി പ്രവർത്തിക്കുന്നത്. ഇങ്ങനെ എല്ലാം ഉള്ളത് കൊണ്ട് അർജുനൻ ചോദിച്ച ചോദ്യത്തെ പോലെ ഇവിടെ പറയുന്നത്, ഭഗവാൻ അതുകൊണ്ട് അദ്ദേഹത്തിന്റെ സ്വന്തം സ്വരൂപസ്ഥിതിയിൽ അദ്ദേഹം അവതരിക്കുന്നത് കൊണ്ട് അദ്ദേഹത്തിന് ഭൂതം, ഭാവി, വർത്തമാനം ഇതെല്ലാം തന്നെ ഓർക്കാൻ സാധിക്കും. എന്നാൽ നമ്മൾ ജീവാത്മാക്കൾ ഒരു ശരീരം ഉപേക്ഷിച്ച് ഇനിയൊരു ശരീരം സ്വീകരിക്കുമ്പോൾ നമ്മുടെ മുൻകാലങ്ങളിലെ എല്ലാത്തിനെയും കുറിച്ച് നമ്മൾ മറന്നു പോകുന്നു. കാരണം നമ്മുടെ പുതിയ ശരീരമാണ്, അതുകൊണ്ട് പഴയതല്ല. അതുകൂടാതെ നമ്മൾ നമ്മുടെ സ്വന്തം സ്വരൂപസ്ഥിതിയിലല്ല. ഭൗതികമായിട്ടുള്ള ഒരു ശരീരത്തെ നമ്മൾ വാടകയ്ക്ക് എടുത്തിരിക്കുന്നു. അതുമൂലം എന്ത് സംഭവിക്കുന്നു? ആ ശരീരത്തിന് പഴയ കാര്യങ്ങളെ കുറിച്ച് ഒന്നും ഓർക്കാനുള്ള കഴിവില്ല. എന്നാൽ ജീവാത്മാവ് തന്റെ സ്വന്തം സ്വരൂപസ്ഥിതിയെ പ്രാപിക്കുമ്പോൾ ഭഗവാന്റെ ഈ ഗുണങ്ങളെല്ലാം തന്നെ ജീവാത്മാവിനും ലഭിക്കുന്നു. എന്നാൽ ഭൗതികമായ അവസ്ഥയിൽ, ഭൗതിക ശരീരത്തിൽ ഈ ഗുണങ്ങളൊന്നും തന്നെ ജീവാത്മാവിനില്ല. അതെല്ലാം മറന്നു പോകുന്നു. എന്നാൽ ഭഗവാൻ സ്വയം തന്റെ സ്വരൂപസ്ഥിതിയിൽ തന്നെ അവതരിക്കുന്നത് കൊണ്ട് അദ്ദേഹത്തിന് ഇതെല്ലാം തന്നെ ഓർക്കാൻ സാധിക്കുന്നു. ശരീരം മാറുന്നതോടുകൂടി ജീവാത്മാവിനെ മുൻ ജന്മസ്മരണ ഇവിടെ ഓർമ്മിക്കേണ്ടിയിരിക്കുന്നു. ഭഗവാൻ തന്റെ സച്ചിദാനന്ദ രൂപം ഒരിക്കലും മാറ്റാത്തത് കൊണ്ട് അദ്ദേഹം എല്ലാം സ്മരിക്കുന്നു. അദ്വൈത മൂർത്തിയായ അവിടേക്ക് ആത്മാവും ശരീരവും ഒന്ന് തന്നെ. അദ്ദേഹവുമായി ബന്ധമുള്ളതെല്ലാം ആധ്യാത്മികമാണ്. എന്നാൽ നമ്മൾ ജീവാത്മാക്കൾ ഭൗതികമായ ശരീരമാണ് സ്വീകരിക്കുന്നത്. അങ്ങനെയുള്ള ഭഗവാൻ ഇവിടെ പറയുന്നത് അദ്ദേഹത്തിന് ജനനവുമില്ല, അദ്ദേഹത്തിന്റെ ശരീരത്തിന് നാശവുമില്ല. കൂടാതെ എല്ലാ ജീവജാലങ്ങൾക്കും അധിപതി, ഭൂതാനാം ഈശ്വരോ വിസൻ, ഞാൻ എല്ലാ ജീവജാലങ്ങളുടെയും ഈശ്വരനാണ്, അധിപതിയാണ്. എങ്കിലും അദ്ദേഹം ഓരോ യുഗത്തിലും അദ്ദേഹം സ്വയം ഇവിടെ അവതരിക്കുന്നു. പക്ഷെ നമ്മളും കൃഷ്ണനും തമ്മിലുള്ള വ്യത്യാസത്തെ കുറിച്ച് ഇവിടെ പറയുന്നത്, കൃഷ്ണന്റെ ശരീരം അതീന്ദ്രിയവും നമ്മുടെ ശരീരം ഭൗതികവുമാണ്. നമ്മളെ നിയന്ത്രിക്കുന്നത് ഭൗതികമായിട്ടുള്ള മായയാണ്. എന്നാൽ ഭഗവാൻ കൃഷ്ണനോ മായയ്ക്ക് അതീതനും ആ മായയെ നിയന്ത്രിക്കുന്നവനും. മായ ഭഗവാന്റെ നിർദ്ദേശപ്രകാരമാണ് പ്രവർത്തിക്കുന്നത്. ഇനി അതുകൂടാതെ ഇവിടെ കൊടുത്തിരിക്കുന്നത് ശ്രദ്ധിക്കുക. നമ്മുടെ ഭൗതികമായ ശരീരം എങ്ങനെയാണ് ജീവാത്മാവിനെ ശരീരം ആവരണം ചെയ്തിരിക്കുന്നത്? അതായത് ജീവാത്മാവ് ആദ്യത്തേത് സച്ചിദാനന്ദമായിട്ടുള്ള ആധ്യാത്മികമായിട്ടുള്ള ആ ജീവാത്മാവിനെ ആദ്യമായിട്ട് ഒരു സട്ടിൽ ബോഡി, അതായത് സൂക്ഷ്മ ശരീരത്തിന്റെ ആവരണം ഉണ്ടാകുന്നു. ആ സൂക്ഷ്മ ശരീരം എന്നുള്ളത് മനസ്സ്, പിന്നെ ബുദ്ധി, പിന്നെ ഈഗോ, അതായത് അഹങ്കാരം ഇവ മൂന്നും ചേരുന്ന ഒരു സൂക്ഷ്മ ശരീരം ആ ജീവാത്മാവിനെ ആവരണം ചെയ്യുന്നു. ആ സൂക്ഷ്മ ശരീരത്തെ നമ്മുടെ കണ്ണുകൾ കൊണ്ട് നമുക്ക് കാണുവാൻ സാധ്യമല്ല. സൂക്ഷ്മമാണത്. മനസ്സ്, ബുദ്ധി, അഹങ്കാരം ഇവയെ നമ്മുടെ കണ്ണുകൾ കൊണ്ട് നമുക്ക് കാണുവാൻ സാധ്യമല്ല. പക്ഷെ അതൊരു ആവരണമാണ് ജീവാത്മാവിന്. രണ്ടാമതായിട്ട് ആ സൂക്ഷ്മ ശരീരത്തിന്റെ പുറത്താണ് നമ്മുടെ ഈ ഗ്രോസ് ബോഡി, അതായത് ഈ സ്ഥൂല ശരീരം. നമ്മുടെ കണ്ണുകൾ കൊണ്ട് കാണാൻ സാധിക്കുന്ന പഞ്ചഭൂതങ്ങളാൽ നിർമ്മിക്കപ്പെട്ടിട്ടുള്ള ഈ സ്ഥൂല ശരീരം ആ സൂക്ഷ്മ ശരീരത്തിനും മുകളിലാണ്. അതാണ് നമ്മുടെ കണ്ണിന് കാണാൻ സാധിക്കുന്നത്. അത് ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം ഇവയെ കൊണ്ട് നിർമ്മിച്ചിട്ടുള്ളതാണ്. ഇങ്ങനെയുള്ള രണ്ട് ആവരണങ്ങളാണ് ജീവാത്മാവിന് ലഭിക്കുന്നത്. അതുമൂലം ജീവാത്മാവിന്
തന്റെ സ്വരൂപസ്ഥിതിയിലല്ല എന്ന് മനസ്സിലാക്കണം. എന്നാൽ ഭഗവാൻ തന്റെ ആധ്യാത്മികമായ രൂപത്തിൽ തന്നെയാണ് ഭൗതിക പ്രകൃതിയിൽ അവതരിക്കുന്നത്. അതാണ് നമ്മളും കൃഷ്ണനും തമ്മിലുള്ള ശാരീരികമായിട്ടുള്ള വ്യത്യാസം നമുക്ക് അങ്ങനെ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നു. കൂടാതെ ഭഗവാൻ കൃഷ്ണൻ അദ്ദേഹം എല്ലായ്പ്പോഴും അതീന്ദ്രിയനായിട്ട് തന്നെ വസിക്കുന്നു. അങ്ങനെ അദ്ദേഹത്തിന് ഭൂതം, ഭാവി, വർത്തമാനം എല്ലാം തന്നെ മനസ്സിലാക്കാൻ ഓർമ്മയുണ്ട്. അച്യുതനാണ് അദ്ദേഹം. അദ്ദേഹത്തിന് ഒരിക്കലും നാശം സംഭവിക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും കുറവുണ്ടാക്കുകയോ തെറ്റുകൾ സംഭവിക്കുകയോ ഒന്നും തന്നെയില്ല. അച്യുതൻ, ഒരിക്കലും തെറ്റ് സംഭവിക്കാത്തവൻ. അദ്ദേഹം ഒരിക്കലും ഒന്നും തന്നെ മറക്കുന്നില്ല. എന്നാൽ നമ്മൾ ജീവാത്മാക്കളും എറ്റേണലാണ്, ശാശ്വതരാണ്. ജീവാത്മാവിന്റെ സ്വരൂപസ്ഥിതിയും ശാശ്വതമാണ്. എങ്കിലും ഭൗതിക ശരീരം സ്വീകരിക്കുന്നത് കൊണ്ട് ജീവാത്മാവ് എല്ലാം തന്നെ മറന്നു പോകുന്നു. പിന്നെ ഭഗവാൻ തന്റെ എല്ലാ അവതാരങ്ങളെയും കുറിച്ച് ഓർക്കുന്നു. കാരണം അദ്ദേഹത്തിന്റെ ശരീരം മാറുന്നില്ല. അവ്യയമായിട്ടുള്ള ശരീരം തന്നെയാണ് എപ്പോഴും അദ്ദേഹം സ്വീകരിക്കുന്നത്. എന്നാൽ നമ്മളെല്ലാം മറക്കുന്നതിന്റെ കാര്യം നമ്മൾ ഭൗതികമായ ശരീരം മാറിക്കൊണ്ടേയിരിക്കുന്നത് കൊണ്ടാണ്. അതും ആ ശരീരം എപ്പോഴും ക്ഷയിച്ചുകൊണ്ടിരിക്കുന്ന ശരീരമാണ്. ഭഗവാൻ തന്റെ സ്വന്തം ഇഷ്ടപ്രകാരം അവതരിക്കുന്നു. എന്നാൽ ജീവാത്മാക്കൾ പ്രകൃതിയുടെ നിർബന്ധത്തിന് വഴങ്ങി ഫോഴ്സിൽ നമ്മൾ ജനിക്കുകയാണ് ചെയ്യുന്നത്. അതായത് നമ്മുടെ കർമ്മഫലം അനുസരിച്ച് ഏതെങ്കിലും ഒരു ശരീരത്തിൽ പ്രവേശിക്കാൻ നമ്മൾ നിർബന്ധിതരാകുന്നു. ഭഗവാന്റെ ശരീരം എപ്പോഴും അതീന്ദ്രിയമായിരിക്കും. എന്നാൽ നമ്മുടെ ശരീരം എന്നുള്ളത് ഭൗതികമാണ്. ജീവാത്മാവ് ഭൗതിക പ്രകൃതിയിൽ ജീവാത്മാവിന്റെ ശരീരം ഭൗതികമാണ്. ഭഗവാന്റെ ശരീരത്തിനും ആത്മാവിനും തമ്മിൽ വ്യത്യാസമില്ല. എന്നാൽ ഭൗതികമായ ഒരു ശരീരം ജീവാത്മാവ് സ്വീകരിച്ചാൽ ആ ശരീരവും ആത്മാവും തമ്മിൽ വ്യത്യാസമുണ്ട്. എന്നാൽ ആത്മീയമായിട്ടുള്ള സ്വരൂപസ്ഥിതിയിൽ ജീവാത്മാവിന്റെയും ശരീരത്തിനും ആത്മാവിനും തമ്മിൽ വ്യത്യാസമില്ല. ആധ്യാത്മിക ലോകത്തിലേക്ക് ജീവാത്മാവ് പ്രവേശിച്ചാൽ ആ ജീവാത്മാവ് ഭഗവാനെ പോലെ തന്നെ അതീന്ദ്രിയനാണ്. അദ്ദേഹത്തിന്റെ ശരീരത്തിനും ആത്മാവിനും തമ്മിൽ വ്യത്യാസം ഉണ്ടാകുകയില്ല. ഇനി 7ഉം 8ഉം ശ്ലോകങ്ങളിൽ അങ്ങനെയുള്ള ഭഗവൻ അജോബിസൻ അവ്യയാത്മാ, ഒരിക്കലും ജനിക്കാത്ത അവ്യയനായിട്ടുള്ള ഭഗവാൻ എന്തിനായിക്കൊണ്ട് ഭൗതിക പ്രപഞ്ചത്തിലേക്ക് വരുന്നു? എന്തെങ്കിലും പ്രത്യേക ലക്ഷ്യങ്ങളുണ്ടോ? അതാണ് ഭഗവാൻ ഇനി 2 ശ്ലോകത്തിലൂടെ ഭഗവാൻ പറയുന്നത്. എപ്പോഴാണ് കൃഷ്ണൻ പ്രത്യക്ഷപ്പെടുക? യഥാ യഥാ ഹി ധർമ്മസ്യ ഗ്ലാനിർഭവതി ഭാരത അഭ്യുത്ഥാനമധർമ്മസ്യ തദാത്മാനം സൃജാമ്യഹം. എപ്പോൾ എവിടെ ധർമാചരണത്തിന് ക്ഷയം നേരിടുന്നുവോ, എപ്പോൾ അധർമ്മം തഴച്ചു വളരുന്നുവോ, അപ്പോഴെല്ലാം ഞാൻ അവതരിക്കുന്നു. അപ്പോൾ യഥാ യഥാ ഹി ധർമ്മസ്യ ഗ്ലാനി, ധർമ്മത്തിന് ഗ്ലാനി സംഭവിക്കുമ്പോൾ, ധർമ്മം ക്ഷയിക്കുമ്പോൾ, അഭ്യുത്ഥാനം അധർമ്മസ്യ, അധർമ്മം തഴച്ചു വളരുമ്പോൾ, തദാത്മാനം സൃജാമ്യഹം, അപ്പോഴെല്ലാം ഭഗവാൻ അവതരിക്കുന്നു. ധർമ്മത്തിന് ഗ്ലാനി സംഭവിക്കുന്നു, അധർമ്മം തഴച്ചു വളരുന്നു, അപ്പോഴെല്ലാം ഭഗവാൻ അവതരിക്കുന്നു. എന്തിനു വേണ്ടിയിട്ട് അദ്ദേഹം അവതരിക്കുന്നു? പരിത്രാണായ സാധൂനാം വിനാശായ ച ദുഷ്കൃതാം ധർമ്മ സംസ്ഥാപനാർത്ഥായ സംഭവാമി യുഗേ യുഗേ. ഭക്തരെ രക്ഷിക്കാനും ദുഷ്കൃതികളെ നിഗ്രഹിക്കാനും ധർമ്മത്തെ പുനഃസ്ഥാപിക്കാനുമായി യുഗം തോറും ഞാൻ അവതരിച്ചു കൊണ്ടേയിരിക്കുന്നു. അപ്പോൾ അധർമ്മം എങ്ങനെയാണ് ഉണ്ടാകുന്നത്? ധർമ്മം ക്ഷയിക്കുകയും അധർമ്മം ഉണ്ടാകുകയും ചെയ്യുന്നത് എങ്ങനെയാണ്? ആർക്കെങ്കിലും പറയാമോ? ഭഗവാൻ പറഞ്ഞ 1-ാമത്തെ 2-ാമത്തെ ശ്ലോകവുമായിട്ട് ഇതിന് ബന്ധമുണ്ട്. അതായത് ഭഗവാൻ 2-ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞത്, ആ ഭഗവാൻ ഉപദേശിച്ച പരമമായിട്ടുള്ള ആ ജ്ഞാനം രാജർഷികൾ ശരിയായി മനസ്സിലാക്കിയിരുന്നു. പക്ഷേ കാലക്രമേണ അത് നഷ്ടമായി പോയി എന്ന് ഭഗവാൻ പറഞ്ഞു. അപ്പോൾ എത്ര നാൾ ഭഗവാന്റെ ഉപദേശങ്ങൾ ശാസ്ത്ര പ്രമാണങ്ങളിലൂടെ ജനങ്ങൾ ഈ സമൂഹത്തിൽ ആചരിച്ചു വരുന്നുവോ, അതായത് പരിപാലിച്ചു വരുന്നുവോ, സ്വയം അതിന്റെ നിയമപ്രകാരം ജീവിച്ചു വരുന്നുവോ, അത്രയും കാലം ധർമ്മം നിലനിൽക്കും. കാരണം ഭഗവാനാണ് സ്വയം ധർമ്മം എന്നുള്ളത്. ധർമ്മം തു സാക്ഷാത് ഭഗവത് പ്രണീതം. ഭഗവാൻ എന്ത് ഉപദേശിക്കുന്നുവോ അതാണ് ധർമ്മം. അതാണ് നമ്മൾ സ്വീകരിക്കേണ്ടത്. അതാണ് നമ്മുടെ ജീവിതചര്യയായിട്ട് നമ്മൾ ആചരിക്കേണ്ടത്. അപ്പോൾ ഭഗവാൻ അതുകൊണ്ട് ആ സൂര്യവംശം ആരംഭിക്കുന്ന സമയത്ത്
ഭഗവാൻ വിവസ്വാന് അത് ഉപദേശിച്ചു. വിവസ്വാൻ തന്റെ പുത്രനായ മനുവിന് ഉപദേശിച്ചിട്ട് അത് ആ സൂര്യവംശത്തിലെ രാജാക്കന്മാരെല്ലാവരും അത് സ്വീകരിച്ച് ആ ധർമ്മത്തിന് അനുഷ്ഠിതമായിട്ടുള്ള ജീവിതം നയിച്ചു പോന്നു. പക്ഷെ ക്രമേണ ഏതോ ഒരു സമയത്ത് ആ ധർമ്മത്തിന് ഗ്ലാനി സംഭവിക്കുന്നു. ഭഗവാന്റെ ഉപദേശങ്ങളെ രാജാക്കന്മാർ അനുസരിക്കാതായി. അങ്ങനെ സമൂഹത്തിൽ ആ ധർമ്മം തഴച്ചു വളരുന്നു. കാരണം ഭഗവത് അധിഷ്ഠിതമായിട്ടുള്ള, കൃഷ്ണാവബോധത്തിൽ അധിഷ്ഠിതമായിട്ടുള്ള ഒരു ജീവിതം നമ്മൾ നയിക്കുകയാണെങ്കിൽ അവിടെ പ്രധാന ബിന്ദു ഭഗവാനാണ്. ഭഗവാന്റെ സേവനത്തിൽ അധിഷ്ഠിതമായിട്ടുള്ള ഒരു ജീവിതമാണ് നമ്മൾ നയിക്കുന്നത്. അതുവഴി നമ്മൾ ഒരിക്കലും അധർമ്മം പ്രവർത്തിക്കാൻ ധൈര്യപ്പെടുന്നില്ല. നമ്മൾ ഭഗവാന്റെ സന്തോഷത്തിനായിക്കൊള്ള ഒരു ജീവിതം നയിക്കുന്നു. പക്ഷെ എപ്പോൾ ഭഗവാനെ നമ്മൾ നിരാകരിക്കുന്നുവോ, ആസുരികമായിട്ടുള്ള രാജവംശം മുന്നോട്ട് വരുന്നുവോ, ഭഗവാന്റെ ഉപദേശങ്ങളെ തിരസ്കരിച്ചുകൊണ്ട് സ്വന്തം ഇഷ്ടപ്രകാരം ജീവിക്കുന്നുവോ, അപ്പോൾ ധർമ്മത്തിന് ഗ്ലാനി സംഭവിക്കുന്നു, അധർമ്മം തഴച്ചു വളരുന്നു. അങ്ങനെയാണ് അസുര സ്വഭാവം മുകളിലേക്ക് വരുന്നത്. കാരണം ഭഗവാനെ നിരാകരിക്കുന്ന, ഭഗവാനെ അനുസരിക്കാത്ത, ശാസ്ത്ര പ്രമാണങ്ങൾ അനുസരിക്കാത്തവരാണ് അസുര സ്വഭാവികൾ. അവർ ഭഗവാന്റെ ഉപദേശങ്ങളെ തിരസ്കരിക്കുന്നു. അങ്ങനെ സമൂഹത്തിൽ നിന്ന് പൂർണ്ണമായിട്ടും ജനങ്ങളും, രാജാക്കന്മാർ അനുസരിക്കുന്നില്ലെങ്കിൽ ജനങ്ങളും അനുസരിക്കുന്നില്ല. ജനങ്ങൾക്ക് നേരായ വഴി പറഞ്ഞു കൊടുക്കാൻ ആരും ഉണ്ടാകുന്നില്ല. അങ്ങനെ എന്ത് സംഭവിക്കുന്നു? സമൂഹം മുഴുവനും അധാർമികമായിട്ടുള്ള സമൂഹമായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. അത് തന്നെ ഭഗവാൻ പറഞ്ഞു. എപ്പോഴോ ഭഗവാന്റെ ഉപദേശങ്ങൾ ഇല്ലാതായി, അത് വീണ്ടും ഭഗവാൻ അർജുനന് ഉപദേശിക്കുകയാണ്. കാരണം അത് സമൂഹത്തിൽ അത്യാവശ്യമാണ്. എങ്കിൽ മാത്രമേ ധർമ്മത്തിൽ അധിഷ്ഠിതമായിട്ടുള്ള ഒരു ജീവിതം, ഒരു സമൂഹം ഉണ്ടാകുകയുള്ളൂ. അപ്പോൾ എപ്പോഴെല്ലാം ധർമ്മത്തിന് ഗ്ലാനി സംഭവിക്കുന്നുവോ അപ്പോഴെല്ലാം ആ ധർമ്മത്തെ പുനഃസ്ഥാപിക്കാനായിട്ട്, ഈ ഭഗവത്ഗീത ഉപദേശിക്കാനായിട്ട് ഭഗവാൻ അവതരിക്കുകയാണ് ചെയ്യുന്നത്. അതുകൂടാതെ ഇവിടെ അടുത്ത ശ്ലോകം ഇമ്പോർട്ടന്റ് ആണ്. കാരണം പരിത്രാണായ സാധൂനാം വിനാശായ ച ദുഷ്കൃത. ദുഷ്കൃതികളെ ഇല്ലാതാക്കാനായിട്ട് ഭഗവാൻ അവതരിക്കണമെന്നില്ല. കാരണം ഭൗതിക പ്രകൃതി തന്നെ ശക്തമാണ് ഇങ്ങനെയുള്ള ദുഷ്കൃതികളെ ഇല്ലാതാക്കാൻ, അസുര സ്വഭാവികളെ ഇല്ലാതാക്കാൻ. ഇപ്പോൾ മിഞ്ഞാന്ന് ഭൂകമ്പത്തിൽ എത്രമാത്രം പേരുകൾ മരിച്ചുപോയി, ജനങ്ങൾ മരിച്ചു. അപ്പോൾ ഭൗതിക പ്രകൃതിയെ നിയന്ത്രിക്കാനായിട്ട് അസുരന്മാർക്ക് പോലും സാധ്യമല്ല. കാരണം പ്രകൃതി അത്രമാത്രം ശക്തമാണ്. അപ്പോൾ ദുഷ്കൃതികളെ ഇല്ലാതാക്കാൻ, അസുര സ്വഭാവികളെ ഇല്ലാതാക്കാൻ ഭഗവാന്റെ വരവ് ആവശ്യമില്ല. പിന്നെയോ പരിത്രാണായ സാധൂനാം, ഭഗവാന്റെ ഭക്തന്മാരായിട്ട് ഭഗവാനെ അനുസരിച്ചുകൊണ്ട് ഭഗവാന്റെ വരവിനെ കാത്തിരിക്കുന്ന ഭക്തന്മാരുണ്ട്. അവർക്ക് ആശ്വാസം പകരുവാൻ, അവരുടെ ഭക്തിയെ സത്യമാണ് എന്ന് കാണിക്കാനായിട്ട് ഭഗവാൻ അവതരിക്കുന്നു. കാരണം ഇത്രമാത്രം അസുര സ്വഭാവികൾ വളർന്നു വരുന്നുണ്ടെങ്കിലും അവരുടെ ഇടയിൽ എല്ലാം സഹിച്ചുകൊണ്ട്, ഭഗവാനിൽ വിശ്വസിച്ചുകൊണ്ട്, ഭഗവാനെ ആരാധിച്ചു കൊണ്ടിരിക്കുന്ന ഭക്തന്മാരുണ്ട്. പ്രഹ്ലാദ കുമാരനെ പോലെ. പ്രഹ്ലാദന്റെ അച്ഛൻ ഹിരണ്യകശിപു പല വിധത്തിലും പ്രഹ്ലാദനെ വധിക്കാനായിട്ട് നോക്കി. എങ്കിലും അദ്ദേഹം ഒരിക്കലും ചഞ്ചലനായില്ല. അചഞ്ചലമായ മനസ്സോടുകൂടി നാരായണനെ ധ്യാനിച്ചുകൊണ്ട്, അദ്ദേഹത്തിന്റെ നാമം ഉരുവിട്ടുകൊണ്ട്, എത്രമാത്രം പ്രലോഭനങ്ങൾ ഉണ്ടായാലും, എത്രമാത്രം ആ കുമാരനെ ഹിരണ്യകശിപു വധിക്കാൻ നോക്കിയാലും ആ ഭഗവാനിൽ വിശ്വസിച്ചുകൊണ്ട് ആ പ്രഹ്ലാദൻ തന്റെ നാരായണ നാമം ഉരുവിട്ടുകൊണ്ട് ജീവിച്ചു വന്നു. അതുമൂലം എന്ത് സംഭവിച്ചു? അവസാന നിമിഷം ഹിരണ്യകശിപു പ്രഹ്ലാദനോട് ഭഗവാനെ കാണിച്ചു തരാൻ പറഞ്ഞപ്പോൾ ആ ഹിരണ്യകശിപു കാണിച്ചു കൊടുത്ത തൂണിൽ നിന്ന് പ്രഹ്ലാദൻ കാണിച്ചു കൊടുത്ത തൂണിൽ നിന്ന് പ്രഹ്ലാദന്റെ വാക്കിനെ സത്യമാക്കാനായിട്ട് ഭഗവാൻ അവതരിക്കുന്നു, നരസിംഹനായിട്ട്. അപ്പോൾ പരിത്രാണായ സാധൂനാം, ഭഗവാന്റെ ഭക്തന്മാർക്ക് ആശ്വാസം പകരാൻ, അവർക്ക് ഒരു ഉറപ്പ് കൊടുക്കാൻ, അതായത് അവരിലുള്ള വിശ്വാസത്തെ അടിയുറച്ചുറപ്പിക്കാൻ, ഏത് സമയത്തും ഭഗവാനെ അവർ വിശ്വസിക്കുന്നത് സത്യമാണ്, ഭഗവാൻ അവരെ രക്ഷിക്കാനായിട്ട് വരും എന്ന് ഉറപ്പ് കൊടുക്കാനായിട്ട് ഭഗവാൻ അവതരിക്കുന്നു. കൂടാതെ അങ്ങനെ ഭഗവാൻ അവതരിക്കുമ്പോൾ അതിനോടൊപ്പം ഭഗവാൻ ഈ ദുഷ്കർമ്മികളെ ഇല്ലാതാക്കുകയും ധർമ്മത്തെ പുനഃസ്ഥാപിക്കുകയും ചെയ്യുന്നു. അതെല്ലാം ഭഗവാൻ ഒരുമിച്ച് ചെയ്യുന്നു. പക്ഷേ അദ്ദേഹത്തിന്റെ അവതാരം എന്നുള്ളത് ഭക്തന്മാരെ സംരക്ഷിക്കാനാണ്, അവർക്ക്
അവർക്ക് അവർക്ക് സമാധാനം കാണിച്ചു കൊടുക്കാനായിട്ടാണ്. അപ്പോൾ ഇവിടെ കാണാം വസുദേവരെയും ദേവകിയെയും. അവർ ഭഗവാന്റെ ഭക്തന്മാരായതുകൊണ്ടാണ് അവരുടെ പുത്രനായിട്ട് ഭഗവാൻ അവതരിക്കുന്നത്. കംസൻ അവരെ വളരെയധികം ഉപദ്രവിക്കുന്നു. അപ്പോൾ പക്ഷേ എങ്കിലും അവർക്ക് ആശ്വാസം പകരാനായിട്ട് അവരുടെ മകനായിട്ട് ഭഗവാൻ അവതരിക്കുകയുണ്ടായി. ആ ഭഗവാന്റെ അവതാരത്തോടുകൂടി ആ കംസന്റെ അവസാനവും ഉണ്ടാകുന്നു. അപ്പോൾ ഭക്തന്മാരെ സംരക്ഷിക്കാനും ദുഷ്കൃതികളെ ഇല്ലാതാക്കാനും ധർമ്മത്തെ പുനഃസ്ഥാപിക്കാനും ഭഗവാൻ യുഗേ യുഗേ ഓരോ യുഗത്തിലും ഭഗവാൻ അവതരിക്കുന്നുണ്ട്. ഇന്ന യുഗത്തിൽ എന്നല്ല, എല്ലാ യുഗത്തിലും ചതുർയുഗങ്ങളിൽ കൃത, ത്രേത, ദ്വാപര, കലി 4 യുഗത്തിലും ഭഗവാൻ അവതരിക്കുന്നു. അപ്പോൾ ഈ കലിയുഗത്തിൽ ഭഗവാൻ ഭക്ത അവതാരമായിട്ട് ശ്രീ ചൈതന്യ മഹാപ്രഭുവായിട്ട് അദ്ദേഹം അവതരിച്ചിരിക്കുന്നു. എങ്ങനെ ഭക്തന്മാരെ സംരക്ഷിക്കാൻ. ഭഗവാന്റെ നാമജപം കൊണ്ട് സങ്കീർത്തനം കൊണ്ട് തന്നെ നമുക്ക് ഭഗവാന്റെ പരമപദ പ്രാപ്തി ഉണ്ടാകും എന്ന് ആ ഭക്തിയെ പ്രചരിപ്പിക്കാനായിട്ട് അദ്ദേഹം സ്വയം, കൃഷ്ണ ഭഗവാൻ സ്വയം ചൈതന്യ മഹാപ്രഭുവായിട്ട് അവതരിക്കുകയാണ് ഉണ്ടായത്. അങ്ങനെയുള്ള ആ ഭഗവാന്റെ ജന്മത്തെയും ഭഗവാന്റെ അവതാരത്തെയും അദ്ദേഹത്തിന്റെ ലീലകളെയും കുറിച്ച് ഭഗവാന്റെ രൂപത്തെയും എല്ലാം നമ്മൾ മനസ്സിലാക്കുന്നത് നമ്മുടെ പരമപദ പ്രാപ്തിക്ക് നല്ലതാകുന്നു എന്നാണ് ഭഗവാൻ അടുത്ത ശ്ലോകത്തിൽ പറയുന്നത്. ജന്മകർമ്മ ചമ്മേ ദിവ്യം ഏവം യോ വേത്തി തത്വതഃ ത്യക്ത്വാ ദേഹം പുനർജന്മ നൈതി മാമേതി സോർജുന. അല്ലയോ അർജുന, എന്റെ ജനനത്തിന്റെയും പ്രവർത്തികളുടെയും അതീന്ദ്രിയ സ്വഭാവം ഗ്രഹിച്ചവർ മരണത്തിന് ശേഷം വീണ്ടും ഭൗതിക ലോകത്തിൽ പിറക്കുന്നില്ല. അവർ ശാശ്വതമായ എന്റെ ലോകത്തിൽ എത്തിച്ചേരുന്നു. അങ്ങനെയുള്ള ഭഗവാന്റെ ജന്മത്തെ കുറിച്ച് ഭഗവാൻ ഇപ്പോൾ പറഞ്ഞു. ഭഗവാന്റെ ജന്മം അതീന്ദ്രിയമാണ്. അദ്ദേഹത്തിന്റെ സ്വന്തം പ്രകൃതിയാൽ ആന്തരിക ശക്തിയുടെ പ്രഭാവത്താൽ അദ്ദേഹം സ്വയം പ്രകടമാകുകയാണ് ചെയ്യുന്നത്. അദ്ദേഹം ഒരിക്കലും ഭൗതികമായ ശരീരത്തെ സ്വീകരിക്കുന്നില്ല. അത് നമ്മൾ തത്വത്തിൽ മനസ്സിലാക്കി കഴിഞ്ഞാൽ, കൂടാതെ അദ്ദേഹത്തിന്റെ കർമ്മങ്ങൾ ഓരോ തവണ അവതരിക്കുമ്പോഴും അദ്ദേഹം പല ലീലകളും കാണിക്കുന്നു. ആ ലീലകളെ കുറിച്ചെല്ലാം സത്യമായിട്ട് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് ഏവം യോ വേത്തി തത്വതഃ എന്ന് പറഞ്ഞാൽ സത്യമായിട്ട് നമ്മൾ മനസ്സിലാക്കി, അതിന്റെ തത്വത്തെ മനസ്സിലാക്കി കഴിഞ്ഞാൽ, ഭഗവാന്റെ അവതാരത്തിന്റെയും ലീലകളുടെയും തത്വം മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കലും പുനർജന്മം ഉണ്ടാകുന്നില്ല. കാരണം അതെല്ലാം അതീന്ദ്രിയമായ ജ്ഞാനമാണ്. അതാണ് ശരിയായിട്ടുള്ള ജ്ഞാനം. ഭഗവാനെ കുറിച്ചുള്ള അറിവാണ് ശരിയായ ജ്ഞാനം എന്ന് പറയുന്നത്. ആ അതീന്ദ്രിയ ജ്ഞാനത്തെ നമ്മൾ കരസ്ഥമാക്കണമെങ്കിൽ നമ്മൾ പരിശുദ്ധരാകണമെങ്കിൽ നമ്മൾ ഭഗവാന്റെ സേവകൾ ചെയ്യണം. അപ്പോൾ അങ്ങനെ ഭക്തനായി മാറിക്കഴിഞ്ഞാൽ പിന്നീട് ഒരിക്കലും നമുക്ക് പുനർജന്മം ഉണ്ടാകുന്നില്ല. അതാണ് ഭഗവാന്റെ അതീന്ദ്രിയമായ ഒരു ലീലയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഭഗവാൻ ദാമോദര ലീല, ഭഗവാന്റെ ദാമോദര ലീലയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഭഗവാൻ തന്റെ അമ്മ വെണ്ണ കട്ടു എന്ന് പറഞ്ഞുകൊണ്ട് ഭഗവാനെ ഉരലിൽ കെട്ടിയിടുന്നു. പക്ഷെ ഭഗവാൻ അവിടെ ഇരിക്കുന്നില്ല. ആ ഉരലും പിടിച്ചുകൊണ്ട് തന്റെ തോട്ടത്തിലേക്ക് വന്നിട്ട് അവിടെ ഉണ്ടായിരുന്ന 2 വൃക്ഷങ്ങളെ കടപുഴകി വീഴ്ത്തുന്നു. കാരണം നാരദന്റെ ശാപത്താൽ 2 വൃക്ഷങ്ങളായി മാറിയ നളകൂവരനും മണിഗ്രീവനും കുബേരന്റെ 2 മക്കളായിരുന്നു അവർ. അത് ഭഗവാൻ അറിയാം, പക്ഷെ മറ്റുള്ളവർക്ക് ആർക്കും അറിഞ്ഞുകൂടാ. അതുകൊണ്ട് ഭഗവാൻ തന്റെ ഉരലും കൊണ്ടുവന്ന് ആ 2 വൃക്ഷങ്ങളെ തട്ടി താഴെയിടുന്നു. അങ്ങനെ അവർക്ക് ശാപമോചനം കൊടുക്കുന്നു. അതാണ് ഭഗവാന്റെ ദിവ്യമായിട്ടുള്ള ലീലകൾ എന്ന് പറയുന്നത്. ഭഗവാന്റെ ഓരോ പ്രവൃത്തിക്കും പുറകിൽ എന്തെങ്കിലും അതീന്ദ്രിയമായ കാരണങ്ങളുണ്ട്. അത് നമ്മൾ മനസ്സിലാക്കുക വഴി നമുക്ക് നമ്മുടെ കർമ്മഫലത്തെ നമുക്ക് ഇല്ലാതാക്കാൻ സാധിക്കും, പരിശുദ്ധരാകാൻ സാധിക്കും. അങ്ങനെ നമുക്ക് ആ ഭഗവാന്റെ പരമപദം പോകാൻ സാധിക്കും എന്ന് നമ്മൾ മനസ്സിലാക്കണം. വീതരാഗ ഭയ ക്രോധ മന്മയാ മാമുപാശ്രിതാഃ ബഹവോ ജ്ഞാന തപസാ ഭൂതാ മദ്ഭാവമാഗതാഃ. രാഗം, ഭയം, ക്രോധം എന്നിവയിൽ നിന്ന് മോചിതരായി എന്നിൽ തന്നെ മുഴുകി ശരണം പോകിയ അനേകം പേർ ജ്ഞാനത്താൽ ശുദ്ധീകൃതരായി എന്നിൽ ദിവ്യ പ്രേമബദ്ധരായിട്ടുണ്ട്. അപ്പോൾ ഭൗതികമായ ഒരു ശരീരം നമ്മിൽ ഉണ്ടാകുന്നിടത്തോളം കാലം, ഭൗതികതയിൽ നമ്മൾ മുഴുകിയിരിക്കുന്നിടത്തോളം കാലം രാഗം, ഭയം, ക്രോധം എന്നിങ്ങനെയുള്ള ആ ഭൗതികമായിട്ടുള്ള
ആ ഗുണങ്ങളെല്ലാം തന്നെ നമ്മളെ ഫോളോ ചെയ്യുന്നു. അതിൽ ബദ്ധരായിട്ട് നമ്മൾ ഇവിടെ ഭൗതിക ജീവിതത്തിൽ ബദ്ധരായിട്ട് പോകുന്നു. അപ്പോൾ വ്യത്യസ്ത അളവിലുള്ള കഷ്ടതകളാണ് രാഗം, ഭയം, ക്രോധം എന്നിവയെല്ലാം തന്നെ. ഭൗതികമായിട്ടുള്ളതാണ് അതെല്ലാം. അത് ശരീരബോധത്തിൽ അത് നമ്മളെ പിടികൂടുന്നു. അതിലൂടെ നമ്മൾ പല ജന്മങ്ങളായിട്ട് അതിൽ തന്നെ മുഴുകി, വ്യാമോഹത്തിൽ മുഴുകി നമ്മൾ ജീവിക്കുന്നു. പക്ഷേ ഭഗവാന്റെ ജ്ഞാനം, ആധ്യാത്മിക ജ്ഞാനം കരസ്ഥമാക്കിയാൽ നമുക്ക് ഈ ശരീരബോധത്തിൽ നിന്ന് പുറത്തേക്ക് വരാൻ സാധിക്കുന്നു. രാഗം, ഭയം, ക്രോധം എന്നിവയിൽ നിന്ന് നമുക്ക് മുക്തി നേടാനായിട്ട് സാധിക്കുന്നു. അപ്പോൾ രാഗം, ഭയം, ക്രോധം എന്നാൽ എന്താണ് എന്ന് പ്രഭുപാദ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്, വ്യത്യസ്ത അളവിലുള്ള കഷ്ടതകളാണ് രാഗം, ഭയം, ക്രോധം എന്നിവ. രാഗം എന്ന് പറഞ്ഞാൽ ഭൗതിക ജീവിതത്തോടുള്ള ശക്തമായ അടുപ്പം, ആസക്തി. അതുമൂലം ഭൗതികമായിട്ടുള്ളതെല്ലാം അനുഭവിക്കണം എന്നുള്ള ആസക്തി മൂലം ആത്മീയ ജീവിതത്തെ നമ്മൾ അവഗണിക്കുന്നു. ഭഗവാന്റെ സേവകളും ആത്മീയമായിട്ടുള്ള ജീവാത്മാവിന്റെ ശ്രേയസ്സിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളെ നമ്മൾ അവഗണിക്കുന്നു. ഭയം എന്ന് പറഞ്ഞാൽ വ്യക്തിപരമായ ആത്മീയ സത്വത്തെ കുറിച്ചുള്ള ഭയം. അവരെ ആൾമാറാട്ടത്തിലേക്ക് ലയിപ്പിക്കുന്നത് ഏറ്റവും ഉയർന്നതാണ്. അതായത് ശരീരസങ്കല്പത്തിൽ നമ്മൾ ഭൗതികമായ ശരീരം ഉൾക്കൊള്ളുമ്പോൾ ആ ശരീരത്തിന് വളരെയധികം ക്ലേശങ്ങൾ അനുഭവപ്പെടേണ്ടി വരുന്നത് കൊണ്ട് അതീന്ദ്രിയവാദികൾ എന്ത് ചെയ്യുന്നു? ഇനിയും ഒരു ശരീരം എനിക്ക് വേണ്ട എന്നുള്ള ചിന്തയിലാണ്. കാരണം ഭയം, ശരീരമുണ്ടെങ്കിൽ തനിക്ക് പല വിധത്തിലുള്ള കഷ്ടപ്പാടുകളും അനുഭവിക്കേണ്ടി വരും എന്നുള്ള ഭയം കൊണ്ട് അവർ അവ്യക്തിഗതവാദികളായി ഭഗവാനിൽ ലയിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നു. അതാണ് ഭയം, ശരീരഭയം. ശരീരമുണ്ടെങ്കിൽ കഷ്ടതകൾ അനുഭവിക്കേണ്ടി വരും എന്നുള്ള ഭയം. അതാണ് ഭയം എന്ന് പറയുന്നത്. അതുകൊണ്ട് മായാവാദികൾ അല്ലെങ്കിൽ അവ്യക്തിഗതവാദികൾ ഭഗവാനിൽ ലയിക്കുവാൻ ആഗ്രഹിക്കുന്നു. എങ്ങനെ? സമുദ്രത്തിലേക്ക് നദികൾ പോയി ലയിക്കുന്നു, അതുപോലെ താനും ഭഗവാനിൽ പോയി ലയിക്കുന്നു. അങ്ങനെ തന്റെ വ്യക്തിത്വത്തെ ഇല്ലാതാക്കാനായിട്ടാണ് അവ്യക്തിഗതവാദികൾ ശ്രമിക്കുന്നത്. അതാണ് അവരുടെ ഭയമായിട്ട് ഇവിടെ കാണിക്കുന്നത്. ക്രോധം എന്ന് പറഞ്ഞാൽ ജീവിതത്തിന്റെ നിരാശയുടെ ഫലമായി ഉണ്ടായ ശൂന്യതയെ കുറിച്ചുള്ള ധാരണ. നിരാശയിൽ നിന്ന് എല്ലാത്തരം ആത്മീയ പ്രവർത്തനങ്ങളിലും കോപിക്കുക. കാരണം ആത്മീയ പ്രവർത്തനങ്ങളെല്ലാം ചെയ്താലും ഭൗതികമായിട്ടുള്ള ഇതുണ്ടാകുന്നു, എന്താ, ക്ലേശങ്ങളും ദുരിതങ്ങളും അനുഭവിച്ച് നമുക്ക് ഡിപ്രഷൻ ഉണ്ടാകുന്നു എന്ന് പറയില്ലേ, നിരാശ ഉണ്ടാകുന്നു. ജീവിതത്തോട് തന്നെ എല്ലാം വ്യർത്ഥമാണ് എന്നുള്ളൊരു തോന്നൽ നമ്മിൽ ഉണ്ടാകുന്നു. അതെല്ലാം തന്നെ ഭൗതികമായിട്ടുള്ള ക്ലേശങ്ങളാണ്, കഷ്ടപ്പാടുകളാണ്. പക്ഷെ ഭഗവാനെ കുറിച്ചുള്ള അറിവ് സത്യമായിട്ട് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ ഈ രാഗം, ഭയം, ക്രോധം എന്നിവയിൽ നിന്ന് മുക്തരാകാൻ സാധിക്കും. ഭൗതികമായിട്ടുള്ള ആസക്തി ഇല്ലാതാക്കാം, അത് രാഗത്തെ ഇല്ലാതാക്കുന്നു. ഭഗവാനിലുള്ള ആസക്തി വളർത്തുന്നതോടുകൂടി ഭൗതികമായ ആസക്തി ഇല്ലാതാക്കാം. ഭയം എന്നുള്ളത് ഭഗവാനും നമ്മളും വ്യക്തിത്വങ്ങളാണ്. ഭഗവാനെ ആരാധിക്കുക വഴി നമുക്ക് ഭഗവാന്റെ ധാമത്തിൽ പോയി ഭഗവാനോടൊപ്പം ജീവിക്കാൻ സാധിക്കും. ഭഗവാന്റെ അംശമാണ് നമ്മൾ എന്നുള്ള അറിവ്, സത്യമായിട്ടുള്ള അറിവ് ലഭിക്കുന്നതോടുകൂടി നമ്മുടെ ശാരീരികമായിട്ടുള്ള ക്ലേശങ്ങളെ കുറിച്ചുള്ള ഭയങ്ങളെല്ലാം തന്നെ ഇല്ലാതാകുന്നു. പിന്നെ ഭഗവാനെ ആരാധിക്കുക വഴി നമ്മുടെ കർമ്മഫലങ്ങൾ ഇല്ലാതാകുക വഴി നമുക്ക് ഭൗതികമായ ക്ലേശങ്ങളിൽ നിന്ന് ഭൗതിക ജീവിതത്തിൽ തന്നെ ആ ക്ലേശങ്ങളെ ഇല്ലാതാക്കാം. അതുവഴി ക്രോധത്തെയും ഇല്ലാതാക്കാൻ സാധിക്കുന്നു. അപ്പോൾ ഭഗവാൻ പറയുന്നത്, ഇങ്ങനെ ഭഗവാനെ കുറിച്ച് നമ്മൾ തത്വത്തിൽ മനസ്സിലാക്കി കഴിഞ്ഞാൽ ഈ രാഗം, ഭയം, ക്രോധം എന്നിവയിൽ നിന്ന് മുക്തരാകാനും അതുവഴി ഭഗവാനിൽ ശരണം പോകി ഭഗവാന്റെ പ്രേമഭക്തരായി തീരാനും നമുക്ക് സാധിക്കും എന്നാണ് ഈ ശ്ലോകത്തിന്റെ അർത്ഥമായിട്ട് ഭഗവാൻ പറയുന്നത്. ഇനി 11ാമത്തെ ശ്ലോകം മുതൽ 11 മുതൽ 15 വരെ ഭഗവാനെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കുക വഴി ഒരുപാട് പേർ ഭഗവാൻ പറയുന്നത് മുൻകാലങ്ങളിലെ ഋഷിമാരെല്ലാവരും ഭഗവാനെ ഇങ്ങനെ തത്വത്തിൽ മനസ്സിലാക്കി ഭഗവാനിൽ പ്രേമഭക്തരായിട്ട് തീർന്നവരാണ്. അതുകൊണ്ട് അവരുടെ വഴികളെ പിന്തുടരുക എന്നാണ് ഭഗവാൻ അർജുനനോട് പറയുന്നത്. അതായത് നമ്മൾ സ്വയമായിട്ട് ഒരു വഴി കണ്ടുപിടിക്കുകയല്ല, പിന്നെയോ മുൻകാലങ്ങളിലെ ആചാര്യന്മാരുടെ വഴികളെ പിന്തുടർന്ന് നമ്മൾ അവർ സഞ്ചരിച്ച വഴിയിലൂടെ പോയി ഭഗവാനെ പ്രാപിക്കുക. അതായത് ആ പരമ്പരയിലൂടെ
ശിഷ്യ പരമ്പരയിലൂടെ ആചാര്യന്മാർ കാണിച്ചു തരുന്ന വഴിയിലൂടെ നമ്മൾ നടക്കണം. അതാണ് ശ്രേഷ്ഠമായിട്ടുള്ളത്. അല്ലാതെ ആധ്യാത്മികമായിട്ടുള്ള പാത നമ്മൾ ഭൗതികമായ ശരീരം സ്വീകരിച്ചവർക്ക് സ്വയമേവ കണ്ടെത്താൻ സാധ്യമല്ല. കാരണം അത് ആധ്യാത്മികമാണ്. ഭൗതിക ഇന്ദ്രിയങ്ങളാൽ ആധ്യാത്മികതയെ മനസ്സിലാക്കുക കഷ്ടമാണ്. അതുകൊണ്ട് നമ്മൾ ആചാര്യന്മാർ എന്ത് പറഞ്ഞു തരുന്നുവോ അത് സ്വീകരിച്ച് ആ വഴിയിലൂടെ സഞ്ചരിക്കുക. അങ്ങനെ നമുക്ക് ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കും എന്ന് 11 മുതൽ 15 വരെയുള്ള ശ്ലോകങ്ങളിലൂടെ ഭഗവാൻ അങ്ങനെ നമുക്ക് പറഞ്ഞു തരുന്നു. ഹരേ കൃഷ്ണ. അത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ എടുക്കാം. ആർക്കെങ്കിലും എന്തെങ്കിലും ചോദ്യങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ ചോദിക്കുക.